ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ. ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനേ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണേ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശാതിരിചതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് 5-ാമത്തെ അധ്യായത്തിലാണ് നിൽക്കുന്നത്. ഈ അധ്യായത്തിന്റെ പേരെന്താണ്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്നാണ്. ഒരു കർമ്മയോഗമാണ് അല്ലെ. ഇതിനു മുമ്പ് കർമ്മയോഗം നമ്മൾ പഠിച്ചു. ഏതധ്യായം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. 3-ാമത്തെ അധ്യായത്തില് നമ്മൾ കർമ്മയോഗമാണ് പഠിച്ചത്. അപ്പൊ അതിലെന്താ പറഞ്ഞത്? അർജുനനോട് പറഞ്ഞു അല്ലെ, യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യാന്ന് പറഞ്ഞില്ലേ? അപ്പൊ എന്താണ്? അതായത് കർമ്മഫലങ്ങളെ ആഗ്രഹിക്കരുത്, അങ്ങനെ യുദ്ധം ചെയ്യാനാണ് പറഞ്ഞത് അല്ലെ അർജുനനോട്. അപ്പൊ ആദ്യത്തിൽ എന്താണത് പറയാൻ കാരണം? അർജുനന് വിഷമം 5 കാരണങ്ങളാണ്. ഓർമ്മയുണ്ടോ പഴയ കാര്യങ്ങളൊക്കെ നമ്മൾക്ക്? എന്തുകൊണ്ടാണ് അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത്? മൃദുല സ്വഭാവം. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. സൗണ്ട് ഇല്ലല്ലോ ആരടി? ഏതാണ് 5 കാരണങ്ങൾ പറഞ്ഞത് അർജുന യുദ്ധം ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയാനുള്ളത്? മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ, പിന്നെ പാപം വരും എന്നുള്ളത് അല്ലെ. ഇതൊക്കെയായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അർജുനൻ എന്ത് പറഞ്ഞത്? അപ്പൊ പാപം വരും എന്നുള്ളതാണ് അർജുനൻ പറഞ്ഞത് അല്ലെ. അപ്പൊ അർജുനൻ എന്നോട് എന്താ പറഞ്ഞത്? എല്ലാം എനിക്ക് സമർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ, ഭഗവാന് സമർപ്പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാപം ഉണ്ടാവില്ല, പാവപ്രതികരണങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അത് അർജുനനോട് മാത്രമല്ല നമ്മളോട് പറഞ്ഞതാണ്. എന്താണ്? എല്ലാം നമ്മളുടെ കർമ്മങ്ങളൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് സമർപ്പിക്കേണ്ടത്? ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ പ്രവൃത്തികളും നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കും എന്താണ് ഉണ്ടാവുക? പാപങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ ഇനി ഈ കർമ്മയോഗം എന്ന് പറയുമ്പോൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എങ്ങനെയാണ്? ഭഗവാൻ ഇപ്പൊ പറഞ്ഞു ഭഗവാന് സമർപ്പിച്ചിട്ടാണ് എല്ലാം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലെ. അപ്പോ എങ്ങനെയാണ് ഭഗവാന് വേണ്ടി സമർപ്പിച്ച പ്രവൃത്തികൾ ചെയ്യേണ്ടത്? എങ്ങനെയാണ് കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവർത്തിക്കുക? ഓരോ പ്രവൃത്തികൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ അർജുനനോടുള്ള ഉപദേശത്തിൽ കൂടി ഭഗവാൻ ഈ അധ്യായത്തില്. അതുകൊണ്ടാണ് ഇത് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്നുള്ള പേര് കൊടുത്തത് കേട്ടോ. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് പോവാം. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യത്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അർജുനന്റെ ചോദ്യം എന്താണ്? കർമ്മം ഉപേക്ഷിക്കണം എന്ന് പറയണു. അതായത്
എന്താ പറയാ, നമ്മൾക്ക് ഫലങ്ങൾ വരുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കർമ്മത്തിന്റെ ആവശ്യമില്ല എന്നുള്ളത് ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ പറഞ്ഞു. പിന്നെന്താ പറയുന്നത്, അങ്ങനെയല്ല, എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിക്കുകയല്ല വേണ്ടത്, എന്ത് ചെയ്യണം, ഭക്തി പുരസരം, അതായത് എന്നിൽ സമർപ്പിച്ച് ഭഗവാനിൽ സമർപ്പിച്ച് എല്ലാ കർമ്മങ്ങളും ചെയ്യണം എന്ന് പറയണു. അപ്പൊ രണ്ട് ഓപ്ഷനാണ് കൊടുത്തിട്ടുള്ളത് അല്ലെ. അപ്പൊ കർമ്മം ഉപേക്ഷിക്കണം എന്ന് പറയണു, അല്ല കർമ്മം ഉപേക്ഷിക്കാൻ പാടില്ല, ഭക്തി പുരസരം കർമ്മം ചെയ്യണം എന്ന് പറയുന്നു. അപ്പൊ ഈ രണ്ടിലും വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് ചോദിക്കുകയാണ്. അപ്പൊ അതായത് കർമ്മം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ച് പോവാന്ന് പറയുന്നതാണ് സന്യാസം എന്ന് പറയുന്നത്. അപ്പൊ സന്യാസമാണോ വേണ്ടത് അതോ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കുകയാണോ വേണ്ടത്, ത്യാഗമാണോ വേണ്ടത് എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അപ്പൊ ഈ രണ്ടിലും വെച്ചിട്ട് ഏതാണ് നല്ലത് എന്ന് എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയാണ്. ഇവിടെ ഒരു പിക്ചർ കാണുന്നുണ്ട്. ആ പിക്ചർ കണ്ടിട്ട് എന്താ നിങ്ങൾക്ക് തോന്നണേ, ആരെങ്കിലും പറയൂ. അവിടെ ഒരു സന്യാസിയുടെ വേഷത്തിലുള്ള ഒരാളാണ് അല്ലെ. അയാളെ കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും? എന്തെങ്കിലും പറയാൻ സാധിക്കുമോ നോക്കൂ. കാണുന്നില്ലേ, പിക്ചർ കാണുന്നില്ലേ നിങ്ങൾക്ക്? ഫോൺ ഉപയോഗിക്കുന്നുണ്ട് സന്യാസി. ആ ഫോൺ ഉപയോഗിക്കുന്നുണ്ട് അല്ലെ. പിന്നെയോ കയ്യിലെന്താ നോക്കൂ, സിഗരറ്റ്. സിഗരറ്റ് അല്ലേ. പിന്നെ കയ്യിലാണെങ്കിൽ പക്ഷെ കമണ്ടലും ഉണ്ട്, അതായത് ഭിക്ഷ യാചിക്കാനുള്ള പാത്രം മാതിരിയുള്ള പാത്രം വെച്ചിട്ടുണ്ട് അല്ലെ സന്യാസി. അപ്പൊ എന്താണ് ഈ സന്യാസിയെ പറ്റിയിട്ട് എന്താ നമ്മൾക്ക് തോന്നുന്നത്? ഫ്രോഡാന്ന് തോന്നുന്നുണ്ട് അല്ലെ. കാണുമ്പോ തന്നെ ആ വേഷം മാത്രമേ ഉള്ളൂ. അയാൾക്ക് എല്ലാ ആഗ്രഹങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് സിഗരറ്റ് ഒക്കെ വലിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഉപേക്ഷിക്കാത്ത ഒരു സന്യാസിയാണ്. പക്ഷെ വേഷം കൊണ്ട് എന്താണ് സന്യാസിയായിരിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ നമ്മൾക്ക് ഈ പിക്ചറിൽ കാണിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ സന്യാസം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ നിന്നുള്ള ആഗ്രഹങ്ങൾ പോണ്ടതാണ്, പുറമെയുള്ള വേഷമല്ല എന്നുള്ളതാണ്. അപ്പൊ പുറമെ വേഷം ഇട്ടിട്ട് കാര്യമില്ല, മറ്റുള്ളവർക്ക് സന്യാസിനെ തോന്നിയിട്ട് കാര്യമില്ല. ഉള്ളിൽ നമ്മൾക്ക് ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഇരിക്കാൻ സാധിക്കുന്ന ആ ഒരു അവസ്ഥയാണ് ഭൗതിക അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അതെന്ന് പറയുന്ന സത്വഗുണമാണ് പൂർണ്ണമായിട്ട്. ഇപ്പൊ നമ്മൾക്ക് ഉദാഹരണം പറയാം. ഇപ്പൊ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ നമ്മൾ സത്വഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, നമ്മൾ ഫാസ്റ്റിംഗ് ഉപവാസം എടുക്കുന്നു. ഓക്കെ, നമ്മൾ ഭക്ഷണം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഏകാദശിയുടെ അന്ന്, ഏകാദശി നോക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ ഇവിടെ ഈ ക്ലാസ്സിൽ ഇരിക്കുന്നവരില്? അപ്പം ഉണ്ടായിരിക്കാം അല്ലെ. അപ്പൊ എന്താ ചെയ്യുക, ചില ആൾക്കാരുണ്ട് ജലപാനം പോലും ഇല്ലാണ്ട് ശരിക്കും ഒരു ദിവസം മുഴുവൻ അങ്ങനെ ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കും. അങ്ങനെ ഇരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവാം. ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ബാക്കിയുള്ള ആൾക്കാരൊന്നും ഉപവാസം അനുഷ്ഠിക്കുന്ന ആൾക്കാരാവണമെന്നില്ല. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഭക്ഷണം പാകം ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ അന്ന് നല്ലൊരു ദിവസമാണെങ്കിൽ മേ ബി അവരൊരു വിശേഷമായിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണങ്ങൾ അവിടെ ഉണ്ടാക്കിയെന്ന് വരാം. അതായത് ഏതെങ്കിലും സ്വീറ്റ് പ്രിപ്പയർ ചെയ്തു എന്ന് വരാം. അങ്ങനെയൊക്കെ വെക്കുമ്പോൾ നമ്മൾക്ക് ടെംപ്റ്റേഷൻ വരും കഴിക്കണം എന്ന്. പക്ഷെ അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കുന്നു, ഇന്ന് ഭഗവാന് വേണ്ടിയിട്ട് ഞാൻ വെച്ചേക്കുന്ന ദിവസമാണ്, ഭഗവാന് വേണ്ടിയിട്ടുള്ള സ്മരണയിൽ ഇരിക്കുന്ന ദിവസമാണ്, ഞാൻ എന്തായാലും ഈ ഭക്ഷണങ്ങളൊന്നും ഞാൻ തൊടാൻ പോകുന്നില്ല എന്നൊരു വാശി വെക്കുകയാണ് നമ്മൾ. ഓക്കെ, അതെന്ന് പറയുന്നത് സത്വഗുണത്തിലുള്ള ഒരു ത്യാഗമാണ് നമ്മൾ കാണുന്നത്. അതല്ല അത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് അതിൽ രജോ ഗുണത്തിലാണെന്നുണ്ടെങ്കിൽ എന്റെ വയറൊക്കെ അപ്സെറ്റ് ആണ്, അത് കാരണം കൊണ്ട് ഞാൻ ഇന്ന് ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് വിചാരിക്കുകയാണ്. അത് രജോ ഗുണമാണ്. അത് ഭഗവാനുള്ള സമർപ്പണമൊന്നുമില്ല അവിടെ. കാരണം എനിക്ക് വയറിന് അപ്സെറ്റ് ആണ്, ഇന്നലെ എന്തോ ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്റെ അവസ്ഥ കൂടുതൽ പരിതാപകരമായിട്ട് മാറും, അതുകൊണ്ട് ഞാൻ ഉപേക്ഷിക്കുന്നു എന്നുള്ളത് രജോ ഗുണമാണ്. തമോ ഗുണം എന്ന് പറഞ്ഞാൽ എന്താണ്, എനിക്ക് ഇന്ന് ഭക്ഷണം പാകം ചെയ്യാൻ മടിയാണ്, എനിക്ക് ഉറങ്ങണം നന്നായിട്ട്, അതുകൊണ്ട് ഞാൻ ഭക്ഷണം പാകം ചെയ്യുന്നില്ല, നമ്മൾ കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ അത് തമോ ഗുണമാണ്. അപ്പൊ ഒരു സന്യാസി എന്ന് പറയുന്നത് എപ്പോഴും ഏത് അവസ്ഥയിലാണെങ്കിലും സത്വഗുണത്തിലുള്ള ഒരവസ്ഥയിലാണ്. അതായത് ഭഗവാന് വേണ്ടിയിട്ട് നമ്മളെല്ലാം ഉപേക്ഷിക്കുന്നു എന്നുള്ള അവസ്ഥയാണ്. പക്ഷെ ഈ സന്യാസി എന്താ ചെയ്യുന്നത്, ആ വേഷം വെച്ച് കഴിഞ്ഞിട്ട് എന്താണ് സിഗരറ്റ് വലിക്കുന്നു, നമ്മളുടെ സന്തോഷത്തിനുള്ള ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ അങ്ങനത്തെ ഒരു അതെന്ന് പറയുന്നത് ശരിയായ വഴിയല്ല എന്നുള്ളത് ഈ പിക്ചറിൽ കൂടി നമ്മൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ ചെയ്യണത്. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച, ഒരു മിനിറ്റ്, നിശ്രേയസ്സ കരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ, എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാനോട് എന്താ ചോദിച്ചത്, എന്താ നമ്മുടെ കർമ്മ സന്യാസമാണോ അതല്ല എന്താണ് എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്ന കർമ്മങ്ങളാണോ, ഏതാണ് നല്ലതെന്നാണ് ചോദിച്ചത് അല്ലെ. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, രണ്ടും നല്ലത് തന്നെയാണ്. കർമ്മ പരിത്യാഗവും നല്ലത് തന്നെയാണ്, കാരണം എല്ലാം ഉപേക്ഷിച്ച് സന്യാസത്തിലേക്ക് പോകുന്നത് നല്ലതാണ്. പക്ഷെ എങ്ങനെയാണെങ്കിൽ മനസ്സിൽ വിരക്തി വന്നിട്ട് പൂർണ്ണമായും ഭഗവാൻ സമർപ്പിച്ച് ഇരിക്കാനുള്ള ഒരു കഴിവ് നമ്മൾക്കുണ്ടെങ്കിൽ, ആ ഒരു അവസ്ഥയിൽ നമ്മൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ ഒരു വീട് ഉപേക്ഷിച്ച് പോകണം, നമ്മുടെ ബന്ധങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകണം, അപ്പൊ അവരുടെ ഓർമ്മകളൊന്നും വരാൻ പാടില്ല.
പൂർണ്ണമായിട്ട് ഭഗവാനിലേക്ക് സമർപ്പിച്ചു എന്നുള്ള ആ ഒരു ലെവലിൽ നമ്മുടെ മനസ്സ് എത്തണം. ആ വിരക്തി വരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല അല്ലെ. അപ്പൊ അതാണ് പറയുന്നത്. പക്ഷെ കർമ്മപരിത്യാഗവും നല്ലതാണ്. എന്നാൽ ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ ആരും ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അമ്മയും അച്ഛനെ ഉപേക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മുടെ ഫാമിലി ഉപേക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. മക്കളെ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. ഏതും നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ഏതും നമ്മൾ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ജോലി ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഏത് അവസ്ഥകൾ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. എന്താ പറയുന്നത്? പക്ഷേ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ആർക്ക് സമർപ്പിച്ച് ചെയ്യണം? ഭഗവാൻ ഇഷ്ടപ്പെടുന്ന മാതിരി. അതാണ് ഭക്തിയുത കർമ്മം എന്ന് പറയുന്നത്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. അപ്പൊ രണ്ടും മുക്തിക്ക് നല്ലതാണ്. എന്നാൽ ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ആരും ഒന്നും ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്യണം? നിങ്ങളുടെ പ്രവൃത്തികൾ മുഴുവൻ പൂർണ്ണമായും എന്നിൽ സമർപ്പിച്ച് ചെയ്യൂ. അതാണ് കുറച്ചും കൂടി ഉത്തമമായിട്ടുള്ളത്. കാരണം അത് ഈസിയും കലിയുഗത്തില് പ്രാക്ടിക്കൽ ആയിട്ടുള്ളതും അത് തന്നെയാണ് എന്ന് പറയുകയാണ്. അപ്പൊ ഇവിടെ ഒരു വിരക്തിയുടെ ഒരു ഭാവമായിട്ട് നമ്മൾ പറയുന്ന ഒരു കഥയാണ് കേട്ടോ. നൃഗ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജാവ് ഉണ്ടായിരുന്നു. അപ്പൊ ആ രാജാവ് എങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ വളരെയധികം ദാനശീലനായിട്ടുള്ള ഒരു രാജാവാണ്. നമ്മൾ ശിബി മഹാരാജാവിനെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടില്ലേ? എന്താണ്, പ്രാവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാംസം പോലും മുറിച്ചു കൊടുത്തു അല്ലെ, തൊടയിലത്തെ. അപ്പൊ അങ്ങനെ നൃഗ മഹാരാജാവ് വളരെ ദാനശീലനായിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷെ അങ്ങേർക്ക് ഒരു ഇതുണ്ടായിരുന്നു ഉള്ളില് ഒരു ഇതെന്താണെന്നുണ്ടെങ്കിൽ, ഞാൻ അത്രയും വലിയ ധർമ്മിഷ്ഠനാണ് എന്നുള്ള ഒരു എന്താ പറയാ, അഹങ്കാരം എന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ ഒരു നല്ല ആളാണ്, എല്ലാവർക്കും ഞാൻ ദാനം കൊടുക്കുന്നു, ഞാനൊരു വലിയ ആളാണെന്നുള്ളൊരു ഭാവം ലൈറ്റായിട്ട് അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും എന്നെ പുകഴ്ത്തണം, എന്താണ്, ഏറ്റവും നല്ല ദാനശീലനായിട്ടുള്ള രാജാവാണ് എന്നുള്ള ഒരു മനോഭാവമാണ് ആ രാജാവിന്റെ ഉള്ളിലുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ പ്രോബ്ലംസ് വരുന്നത് കേട്ടോ. ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്താൽ അവിടെ അതാണ് രണ്ട് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കാണിച്ചു തരാണ് ഈ രണ്ട് കാര്യങ്ങളിൽ. അപ്പൊ എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ദാനം കൊടുക്കും. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ വരും. അപ്പൊ ആ ബ്രാഹ്മണന് കുറെ പശുക്കളെ ദാനം കൊടുക്കുകയാണ്. അപ്പൊ പശുദാനം എന്ന് പറയുന്നത് ഏറ്റവും മഹത്തായിട്ടുള്ള ഇതാണ്. നമ്മൾക്ക് മോക്ഷം കിട്ടും എന്നാണ് പറയുക, പശുവിനെ ദാനം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോ അതിന് പശുവിനെ ദാനം ചെയ്ത് ബ്രാഹ്മണൻ ആ പശുവിനെ കൊണ്ടുപോയി. അബദ്ധത്തിൽ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ആ പശുക്കളില് ഒരു പശു വന്നു കഴിഞ്ഞിട്ട് തിരിഞ്ഞ് രാജകൊട്ടാരത്തിൽ തന്നെ പോകും. നമ്മൾക്കറിയാലോ ഈ പശുക്കളെ, മൃഗങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ പശുക്കളിലേക്ക് നമ്മൾ എവിടെയെങ്കിലും മേയാൻ വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ, പുല്ലൊക്കെ തിന്നാനായിട്ട് വിട്ട് കഴിഞ്ഞാലും രാവിലെ കഴിഞ്ഞ് വൈകുന്നേരം ആവുമ്പോൾ അവർ നേരെ അവരുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും. അങ്ങനത്തെ ആ ഒരു സ്വഭാവം ഉണ്ട്, അറിയുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. അപ്പൊ അതുപോലെ തന്നെ ഒരു പശു എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ തിരിച്ചാ കൊട്ടാരത്തേക്ക് തിരിച്ചു പോവാണ്. പക്ഷെ ഒരുപാട് പശുക്കളുള്ള കാരണം കൊണ്ട് ഈ ബ്രാഹ്മണൻ ഇത് അറിയുന്നില്ല. രാജാവ് എന്തായാലും അറിയാൻ പോകണില്ല അല്ലെ, അത്രയും പശുക്കളാണ് രാജകൊട്ടാരത്തിലുള്ളത്. അപ്പൊ പിറ്റേ ദിവസം രാവിലെ വേറൊരു ബ്രാഹ്മണൻ അവിടേക്ക് വരികയാണ്. അവർക്കും കുറെ പശുക്കളെ ദാനം കൊടുക്കും ഈ രാജാവ്. അതിൽ എന്ത് പറ്റും എന്നുണ്ടെങ്കിൽ ഈ തിരിച്ചു വന്ന പശു അബദ്ധത്തില് അവരെ കൂട്ടത്തിൽ പോകും. അപ്പൊ ആ ബ്രാഹ്മണന്റെ കൂടെ ആ പശു പോയി. അപ്പൊ എന്തുണ്ടാവും, ഈ ആദ്യത്തെ ബ്രാഹ്മണൻ നോക്കുമ്പോ ഒരു പശുവിന്റെ കുറവുണ്ട്. അപ്പൊ നോക്കി അന്വേഷിച്ചു വരുമ്പോണ്ട് മറ്റേ ബ്രാഹ്മണൻ ഈ പശുക്കളെ കൊണ്ട് വരികയാണ് രാജകൊട്ടാരത്തിൽ നിന്ന്. അപ്പോ അതാ അയാളുടെ പശു അവരെ കൂട്ടത്തിൽ നിൽക്കണു. അപ്പൊ പറയും, ആ ബ്രാഹ്മണനോട് പറയും, ഇത് എന്റെ പശുവാണ്, അത് കാരണം കൊണ്ട് നിങ്ങൾ എനിക്ക് തിരിച്ചു തരണം, ഇന്നലെ എനിക്ക് രാജാവ് തന്ന പശുവാണ് എന്ന് പറയും. അപ്പൊ രണ്ടാമത്തെ ബ്രാഹ്മണൻ പറയും, ഇല്ല, ഇത് എനിക്ക് ഇന്ന് തന്നതാണ്, അതുകൊണ്ട് ഒരിക്കലും അത് തരാൻ പറ്റില്ല എന്ന്. രണ്ടുപേരും തമ്മിൽ അടിയാവും. അങ്ങനെ തിരിച്ച് രാജകൊട്ടാരത്തിൽ ചെല്ലും. രാജകൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ രാജാവിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അറിഞ്ഞു പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് അല്ലെ, ആർക്കും പറ്റാവുന്ന ഒരു അബദ്ധമാണ് അത്. അപ്പൊ പറയും, അപ്പൊ ആദ്യത്തെ ബ്രാഹ്മണനോട് പറയും, ഓക്കെ, എന്തായാലും മറ്റേയാൾക്ക് ഞാൻ കൊടുത്തു പോയില്ലേ, അയാൾ കൊണ്ടുപോയില്ലേ, നിങ്ങൾക്ക് അതിന് പകരം ഞാൻ 1,00,000 പശുക്കളെ തരാം, ഒരു പശുവിന് പകരം. അപ്പൊ അതുകൊണ്ട് തൃപ്തിപ്പെടും. അപ്പൊ അവർക്ക് ഈഗോ വരികയാണ്. അപ്പൊ പറയും, ഇല്ല, അത് എന്റെ പശുവാണ്, എനിക്ക് 1,00,000 പശുവിന് വേണം, എനിക്ക് അതേ ആ ഒരു പശുവിനെ തന്നെ വേണം. അപ്പൊ രണ്ടാമത്തെ ബ്രാഹ്മണനോടും പറയും. അപ്പൊ ശരി, അപ്പൊ നിങ്ങൾ എന്നാ ആ പശുവിനെ ആദ്യത്തെ ബ്രാഹ്മണന് കൊടുക്കൂ, നിങ്ങൾക്ക് ഞാൻ 1,00,000 പശുക്കൾ തരാം. അപ്പോഴും ആ രണ്ടാമത്തെ ബ്രാഹ്മണൻ പറയും, എനിക്ക് 1,00,000 വേണ്ട, 2,00,000 പശുക്കൾ വേണ്ട, എനിക്ക് ഈ പശു തന്നെ മതി. അവസാനം എന്തുണ്ടാവും, ഈ രണ്ട് ബ്രാഹ്മണനും ശപിക്കുകയാണ് ഈ നൃഗരാജാവിനെ. എന്താ ശപിക്കണെന്നുണ്ടെങ്കിൽ, അത്ര പോലും ഒരു ഓർമ്മശക്തി ഇല്ലല്ലോ രാജാവിന്. അപ്പൊ അത് കാരണം കൊണ്ട് അങ്ങനെയുള്ള ഒരു ജീവിയായിട്ട് ജനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതായിട്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓന്തിന്റെ നിറം എന്ന് പറയില്ലേ, ബുദ്ധി പെട്ടെന്ന് ഇതാവെന്ന് പറയും. അങ്ങനത്തെ ഒരു വലിയ ആ ഒരു പല്ലി വർഗത്തിൽപ്പെട്ട ഒരു ജീവിയായിട്ട് ജനിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ അതിന് ശാപമോക്ഷം മൃഗരാജാവ് ശരിക്കും പർപ്പസ് ആയിട്ട് ചെയ്തതല്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് അവർക്ക് ഇത് കിട്ടും, അനുഗ്രഹം കിട്ടേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ സ്പർശനം ഏറ്റു കഴിഞ്ഞു കഴിഞ്ഞാല് ആ ശാപത്തിന് മോക്ഷം കിട്ടും എന്നുള്ളതാണ്. എന്നിട്ട് ഇത് വൃന്ദാവനത്തിലാണ് അവിടെ കാണുക. അപ്പൊ ഗോപകുമാരന്മാരൊക്കെ കളിക്കുമ്പോ, ആ ഗോപാലന്മാരെ കളിക്കുമ്പോ ഇത് ഒരു വലിയ കുളത്തിൽ ഒരു കിണറിലെ വെള്ളം ഉണ്ടോ നോക്കാൻ വേണ്ടിട്ട് അവർ എത്തി നോക്കുമ്പോഴാണ് ഈ വലിയൊരു പല്ലി അതിന്റെ ഉള്ളിൽ കിടക്കുകയാണ്.
അപ്പൊ ആ പള്ളിയിൽ കിടക്കുമ്പോൾ അവർ എന്നിട്ട് കൃഷ്ണനെ വിളിച്ചിട്ട് പറയുകയാണ്, ഞങ്ങൾക്കൊന്നും അതിനെ കയറ്റാൻ പറ്റില്ല കൃഷ്ണ, എന്തെങ്കിലും ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ എന്റെ ആ കൈസ്പർശം വന്നതിന് ശേഷം അങ്ങനെ രാജാവിന് ആ ജന്മം വീണ്ടും കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അറിയാണ്ട് ചെയ്താണ്. പക്ഷെ എന്താണ് അവിടുത്തെ മെയിൻ ആയിട്ടുള്ള റീസൺ? ഭഗവാന് സമർപ്പിച്ചിട്ടല്ല ചെയ്തിരുന്നത്. ഞാൻ വലിയ ദാനശീലനാണ് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ടാണ് മൃഗരാജാവ് അത് ചെയ്തുകൊണ്ടിരുന്നത്. മനസ്സിലാവുണ്ടോ പറയുന്നത്? അപ്പൊ നമ്മൾ എത്ര വലിയ ദാനം ചെയ്തു കഴിഞ്ഞാലും അത് ഭഗവാന് സമർപ്പിച്ചിട്ടല്ല ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, ഞാൻ എന്നുള്ള ഭാവത്തോടു കൂടിയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ അനന്തരഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകം കേട്ടോ. ജ്ഞേയസ നിത്യസന്യാസി യോനാദേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഒരു സന്യാസി, അപ്പൊ യഥാർത്ഥത്തിലുള്ള സന്യാസി എന്താണ്? യഥാർത്ഥത്തിലുള്ള സന്യാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അറിയാം ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്താണ് എന്നുള്ളത്. ശരിക്കും നമ്മുടെ മനുഷ്യജന്മത്തിന്റെ ഏറ്റവും വലിയ ഇതെന്ന ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞത്? ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തുക, ഈ ജനന മരണ ഈ ദുഃഖങ്ങളിൽ നിന്നൊക്കെ മോചനം നേടിയിട്ട് പരമാനന്ദ സുഖം അനുഭവിക്കുക എന്നുള്ളതാണ് അല്ലെ, ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ട്. അപ്പം ആ സന്യാസിക്ക് എന്താ അറിയാം? ഭഗവാൻ നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണ്? ഭഗവാന്റെ സൃഷ്ടികളാണ് നമ്മൾ. നമ്മളുടെ ഉള്ളിലുള്ള ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വതാംശമാണ് അല്ലെ. അപ്പൊ ആ ശാശ്വതാംശം ആയതുകൊണ്ട് ശരിക്കും നമ്മൾ പറഞ്ഞു, എന്താണ്, നമ്മളുടെ ആത്മാവിന് കർമ്മങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് ഈ കർമ്മഫലങ്ങളൊക്കെ, നമ്മൾക്ക് ആഗ്രഹങ്ങളൊക്കെ വരുന്നത്? 3 പ്രകൃതി ഗുണങ്ങൾ കാരണം കൊണ്ടാണ് നമ്മൾ പഠിച്ചു അല്ലെ കഴിഞ്ഞ ക്ലാസ്സിൽ. സത്വഗുണം, രജോഗുണം, തമോ ഗുണം കൊണ്ടാണ് എന്നുള്ളത്. പക്ഷെ ഈ സന്യാസിക്ക് എന്താ അറിയാം? എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കാണ് അനുസരിച്ചാണ് നടക്കുന്നത്. നമ്മൾ ആരുമല്ല, ഭഗവാനാണ് നമ്മളെ സൃഷ്ടിച്ചത് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. കാരണം ഭഗവാന്റെ സേവകന്മാർ മാത്രമാണ് നമ്മൾ. ആ ഒരു ബോധം അവർക്കുള്ളത് കാരണം കൊണ്ട് എന്ത് വലിയ കാര്യങ്ങൾ നമ്മൾക്ക് ലഭിച്ചാലും, ബുദ്ധിയാവട്ടെ, ധനമാവട്ടെ, സൗന്ദര്യമാവട്ടെ, എന്ത് 6 ഗുണങ്ങൾ പറഞ്ഞു അല്ലെ, ശക്തിയാവട്ടെ, എന്ത് ലഭിച്ചു കഴിഞ്ഞാലും എന്താ പറയാ, അത് ഭഗവാന്റെ വരദാനാണ്. എന്തെങ്കിലും ഒരു നല്ല കാര്യം നമ്മുടെ ലൈഫിൽ നടന്നാൽ നമ്മൾ എന്താണ് അവരെന്താ വിചാരിക്കുന്നത്? അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് നല്ലത് നടന്നത്. എന്തെങ്കിലും ചീത്ത കാര്യം നടന്നു കഴിഞ്ഞാൽ എന്താ വിചാരിക്കുക? ഭഗവാന്റെ കാരുണ്യാണ്, അത്രയ്ക്കും അർഹതയല്ല എനിക്കുള്ളത്, ഇതിനേക്കാളും ചീത്ത കാര്യങ്ങളാണ് എനിക്ക് നടക്കേണ്ടിയിരുന്നത്. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് ഭഗവാൻ എന്നെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു വിശ്വാസമാണ് അവർക്ക് എപ്പോഴും ഉണ്ടാവുക. അപ്പൊ ഒരുപാട് സുഖം വന്നു കഴിഞ്ഞാലും അവർക്ക് ആഹ്ലാദം ഉണ്ടാവില്ല, ദുഃഖം വന്നാലും ദുഃഖം ഉണ്ടാവില്ല, അപ്പൊ ദ്വന്ദ്ങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കൂല, വെറുക്കൂല. കാരണം നമ്മൾക്ക് വേണ്ടി നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, ഭഗവാന് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പൊ മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ്, അതാണ് സുഖം വന്നാലും ദുഃഖം വന്നു കഴിഞ്ഞാലും ഒരുപോലെ സ്വീകരിക്കാനായിട്ട് അവർക്ക് കഴിയും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തുണ്ടാവും? ഈ പാപങ്ങളുണ്ട്. ഭൗതിക ബന്ധനത്തിൽ മുക്തനാവുക എന്ന് പറഞ്ഞാല് എന്താണ്? നമ്മൾക്ക് പുണ്യങ്ങളും ഉണ്ടാവാൻ പാടില്ല, പാപങ്ങളും ഉണ്ടാവാൻ പാടില്ല. നമ്മൾക്ക് ആർക്കെങ്കിലും ദ്രോഹം ചെയ്തിട്ട് നമുക്ക് പാപങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ ആ ദുഃഖം അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജനിക്കണം. നമ്മൾ മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ പുണ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് അനുഭവിക്കാനും നമ്മൾ ഈ ലോകത്തേക്ക് വരണം. പുണ്യവും പാപവും തമ്മിൽ ക്യാൻസൽ ആയി പോവില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ വിചാരിക്കണം ഞാൻ ഏതൊക്കെയോ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, കുറെ പുണ്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ക്യാൻസൽ. അങ്ങനെയല്ല കേട്ടോ. പാപങ്ങൾ അനുഭവിക്കാനായാലും നമ്മൾ ഇവിടെ വരണം, പുണ്യങ്ങൾ അനുഭവിക്കാനായാലും ഇവിടെ വരണം. അപ്പൊ ഇത് രണ്ടും ഇല്ലാണ്ടിരിക്കലാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് എന്തെന്ന്? ഭൗതിക ബന്ധനത്തിൽ മുക്തനാവുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനത്തെ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തുണ്ടാവില്ല? ഈ ബന്ധങ്ങൾ ഉണ്ടാവില്ല, ഈ പാപങ്ങളും പുണ്യങ്ങളും ഉണ്ടാവില്ലാത്തത് കൊണ്ട് അവര് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും, മോക്ഷം കിട്ടും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തോ മയോഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മ അചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാ കർമ്മങ്ങളും ഇപ്പൊ നമ്മൾ പറഞ്ഞു, സന്യാസി എന്ന് പറയുന്ന ആളാരാണ്? എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് നമ്മൾ സന്യാസി ഇരിക്കുന്ന ആൾക്കാരാണ് അല്ലെ. അപ്പൊ അവര് എന്താ ചെയ്യണേ? അങ്ങനെ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്ന് വിചാരിക്കൂ. എല്ലാം ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാലും ഭഗവാന് സമർപ്പിച്ചിട്ടല്ലാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ എന്താണ്? ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതെ, ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന പ്രവർത്തികളിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ചു. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, കർമ്മത്തിന് നമ്മൾക്ക് ഒന്നിലോ പാപഫലം ഉണ്ട്, ഒരു പുണ്യഫലം ഉണ്ട് എന്ന് പറഞ്ഞു. കറക്റ്റ് അല്ലേ? മനസ്സിലായില്ലേ എല്ലാവർക്കും? അപ്പൊ നമ്മൾക്ക് ചോദിക്കാം, ഇപ്പൊ നമ്മളിന്ന് കർമ്മങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. ഞാൻ ഇനി കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല, അപ്പൊ അതിന് പാപമില്ല പുണ്യവും ഇല്ലല്ലോ എന്നാണ് വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. എന്നാലും നമ്മൾക്ക് മോക്ഷം കിട്ടണമെങ്കിൽ എന്ത് വേണം?
ഭക്തിയുടെ സേവനങ്ങൾ ഭഗവാനെ പ്രീതിപ്പെടുത്തണം, ഭഗവാനെ നമ്മൾ അറിയണം, എല്ലാം ഭഗവാനിൽ സമർപ്പിക്കണം. അങ്ങനെയല്ലെങ്കിൽ സന്തുഷ്ടി നേടാനാവില്ല. അത് എന്താണ് അതിന് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താ ഭഗവാൻ അത്രയും സെൽഫിഷ് ആണോ? എന്താണ് ഭഗവാനെ കുറിച്ച് ആലോചിച്ചാൽ മാത്രമാണോ നമ്മൾക്ക് മുക്തി തരുള്ളൂ ചോദിച്ചാൽ അങ്ങനെയല്ല. അപ്പൊ നമ്മൾക്ക് ഒരു കുട്ടി, ചെറിയ കുട്ടി എന്ന് വെച്ചോളൂ, അപ്പൊ ന്യൂ ബോൺ ബേബി നിൽക്കുക, ഞാൻ ആ കുട്ടി ആരടുത്താണ് ഇരിക്കുക? അവർ ഒന്നിലും അമ്മയുടെ അടുത്തായിരിക്കണം. കുട്ടിയുടെ അമ്മയുടെ അടുത്താണ് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആവുക. മേ ബി അച്ഛൻ എപ്പോഴും കൂടെയുള്ള കാരണം അച്ഛന്റെ അടുത്താണെങ്കിൽ ഓക്കെ ആയിരിക്കും. അവരെ കയ്യിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരു സുരക്ഷിതത്വ ബോധമാണ് അല്ലേ? ആ കുട്ടിയെ മാറി എടുത്തിട്ട് പുറത്തുള്ളവർ ആരെങ്കിലും വന്നിട്ട് അവരുടെ റിലേഷൻസ് ആരെങ്കിലും വീട്ടിലേക്ക് വരുമ്പോൾ ആ കുട്ടിയെ കൈമാറി കഴിഞ്ഞാൽ ഉടനെ കരയാൻ തുടങ്ങും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അമ്മയുടെ കയ്യിലെത്തി കഴിഞ്ഞാൽ സമാധാനം സ്വസ്ഥമായിട്ട് ഇരിക്കാൻ തുടങ്ങും അല്ലേ? എന്താ കാരണം പറയൂ? അവർക്ക് ആ കുട്ടിക്ക് വന്നു കഴിഞ്ഞിട്ട് അവരെ മാത്രമേ അറിയുള്ളൂ, അച്ഛനെയും അമ്മയും മാത്രമാണ് അറിയുന്നത്. അതുകൊണ്ട് ആ സുരക്ഷിതത്വ ബോധം തോന്നുന്നത് അമ്മയുടെ അച്ഛന്റെ അടുത്താണ്. അതുപോലെയാണ് നമ്മളുടെ ഓരോരുത്തരെയും ആത്മാക്കള്. അവർ നമ്മുടെ ആത്മാക്കളൊക്കെ ആരാണ്? ഭഗവാന്റെ അംശങ്ങളാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് ആ ഭഗവാന്റെ അടുത്തെത്തുമ്പോഴാണ് ആ സമാധാനം സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ, സന്തോഷം ലഭിക്കുള്ളൂ. അതാണ് കാരണം. അതുകൊണ്ടാണ് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാണ്ട് ആർക്കും സന്തോഷം ലഭിക്കില്ല എന്ന് പറയുന്നത്. നമ്മുടെ ജീവാത്മാവ് എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്? എന്റെ അമ്മയുടെ അടുത്ത് പോകണം എന്നുള്ളതാണ്. അതാരാണ്? ഭഗവാനാണ്, ഭഗവാന്റെ സൃഷ്ടികളാണ് അല്ലെ? അപ്പൊ അവിടെ എത്തുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ സ്ഥാനം, സുരക്ഷിതമായിട്ടുള്ള സ്ഥാനം. നമ്മൾക്ക് വേണ്ടി എല്ലാം ത്യജിക്കാൻ ഒരു അമ്മ തയ്യാറാണ് അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ അമ്മമാരന്മാര് വേറെ ആരെങ്കിലും വരൂ? നമ്മുടെ അച്ഛന്മാരന്മാര് വേറെ ആരെങ്കിലും വരൂ? അപ്പൊ ആരുണ്ടെങ്കിലും അതിനേക്കാൾ മേലെ നമുക്ക് ആരും വരില്ല അല്ലെ? അതുപോലെയാണ്. അപ്പൊ ഭഗവാൻ നമ്മളെ കാത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് ഭഗവാനോട് പിണങ്ങി വന്ന മാതിരിയാണ്. ഭഗവാൻ ഓരോരുത്തരും വെയിറ്റ് ചെയ്ത് എപ്പോഴാണ് നമ്മൾ വരണത്, എപ്പോഴാണ് വരണത് എന്ന് ഇങ്ങനെ കാത്തുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ എന്ന് ആലോചിച്ചോളൂ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഓരോരുത്തർക്കും യഥാർത്ഥത്തിലുള്ള സന്തോഷം ലഭിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ അടുത്തെത്തണം. ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഓരോ പ്രവൃത്തിയും ചെയ്യുന്ന ഓരോ ആൾക്കാരും എവിടെ എത്തും? ഭഗവാന്റെ അടുത്തെത്തും, പരമപദം പ്രാപിക്കും എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ ഇവിടെ. ബ്രഹ്മണ്യാധായ കർമാണി സംഘം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേനാസ പാപേന പത്മപത്രാമിവാംഭസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷനിൽ സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമര ഇലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ നമ്മൾ എങ്ങനെയാ ഉണ്ടാവേണ്ടത്? ആസക്തി കൂടാതെ. ആസക്തി എന്ന് പറഞ്ഞാൽ എന്താ? ആരെങ്കിലും പറയാൻ പറ്റുമോ? എന്താ ആസക്തി? ഹരേ കൃഷ്ണ. ആസക്തി എന്ന് പറഞ്ഞാൽ എന്താന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അമിതമായിട്ടുള്ള ആഗ്രഹം അല്ലെ? നമ്മൾക്ക് വേണ്ടതിൽ കൂടുതൽ കാര്യങ്ങൾ ആഗ്രഹിക്കുക. അപ്പൊ അങ്ങനെ ഫലത്തെ, അതായത് എന്താ പറയുക, നമ്മൾക്ക് എന്തെങ്കിലും കിട്ടണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ടെൻഷനൊക്കെ ഉണ്ടാവുക, ഉത്കണ്ഠ ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഒരു റിസൾട്ട് പ്രതീക്ഷിക്കുന്നു എന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞു അല്ലെ? ഏതൊരു എക്സാം എഴുതുകയാണ്, നമ്മളെല്ലാം ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ എന്താണ് പറയുന്നത്? അതിന് ഇന്ന മാതിരി റിസൾട്ട് വേണം, എനിക്ക് ഒരു എന്താ പറയുക, ഇത്ര ശമ്പളം കിട്ടണം എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു ജോലിക്ക് പോവാണെന്ന് വിചാരിക്കൂ. അപ്പൊ അത് ഫസ്റ്റ് മാസമാണെന്നുണ്ടെങ്കിൽ ആ ശമ്പളം കയ്യിൽ കിട്ടുന്നത് വരെ നമ്മൾക്ക് അറിയില്ല അത് എത്രയാണെന്ന് വിചാരിക്കൂ. അത് കിട്ടുന്നവരെ നമ്മൾക്ക് ഉത്കണ്ഠയാണ്, എത്ര പൈസയാണോ തരാൻ പോണേ, ഇനി ഇവിടെ നിൽക്കണോ അതോ വേണോ, പുറത്തേക്ക് പോകണോ എന്നുള്ള ആ ഒരു ഉത്കണ്ഠ. അപ്പൊ നമ്മൾ എപ്പോഴും എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അതുപോലെ തന്നെ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ വിചാരിച്ച മാതിരി എൻജോയ് ചെയ്യാൻ പറ്റുമോ, നമ്മൾക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മുടെ ചിന്തകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, മാറി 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 ഇല്ലേ, വന്നുകൊണ്ടിരിക്കില്ലേ, ഉണ്ടായിരിക്കും. അതുപോലെ മക്കളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലോ, പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ അവൻ പരീക്ഷയ്ക്ക് പാസ്സാവും, എത്ര മാർക്ക് കിട്ടും, അവനേക്കാളും കൂടുതൽ ഉത്കണ്ഠ അമ്മയ്ക്കായിരിക്കും. വീട്ടിലിരുന്ന് കഴിഞ്ഞിട്ട് എന്റെ മോൻ പാസ്സാവണേ, അതിന് വേണ്ടിയിട്ട് ഒരു നമ്മൾ ഒഴിഞ്ഞ് ഗണപതിക്ക് വെക്കും. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ പോയി അമ്പലത്തിൽ ഒരു പുഷ്പാഞ്ജലി ചെയ്യും, അല്ലെങ്കിൽ ഇരുന്ന് നാമം ചെല്ലും, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ? അപ്പൊ ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾക്ക് എപ്പോഴും ഓരോ ആഗ്രഹങ്ങളുണ്ട്. മക്കൾ നന്നാവണം, നമ്മൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൂടി തന്റെ ഭർത്താവ് നന്നാവണം, അല്ലെങ്കിൽ ഭാര്യ നന്നാവണം, മക്കൾ നന്നാവണം, അച്ഛനും അമ്മയും നന്നായിരിക്കണം. അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ആഗ്രഹം, ചിന്തകൾ ഇങ്ങനെ പോയോണ്ടിരിക്കുക അല്ലെ? അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ അതാണ് ആസക്തി എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, അപ്പൊ 4 തവണ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ചു, നമ്മള് എന്താണ് ഒഴിഞ്ഞു വെച്ചു, അത് കഴിഞ്ഞ് നമ്മൾ പുഷ്പാഞ്ജലി ചെയ്തു, ഇതൊക്കെ കഴിഞ്ഞിട്ട് മകൻ ഫെയിലായി എന്നുണ്ടെങ്കിൽ എന്താണ്? ആ ഭഗവാനോടുള്ള വിശ്വാസം തന്നെ നമ്മൾക്ക് ഇല്ലാണ്ടാവും. ഇനി ഞാൻ അമ്പലത്തിലേക്ക് പോകണില്ല, എന്താ കാര്യം? എത്ര തവണ ഞാൻ പ്രാർത്ഥിച്ചതാണ്, അത്രയും ഞാൻ ദൈവത്തിനെ വിളിക്കുന്നുണ്ട്, ഞാൻ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നുണ്ട്, ലളിതാ സഹസ്രനാമം ചൊല്ലുന്നുണ്ട്, നാരായണീയം വരെ ചൊല്ലുന്നുണ്ട്, ഇതൊന്നും ചെയ്തിട്ട് ഒരു ഫലവും ഇല്ല, അതുകൊണ്ട് ഞാൻ ഭഗവാനെ വിളിക്കുന്നില്ല എന്നുള്ള ലെവലിലാണ് നമ്മളുടെ ചിന്തകൾ എപ്പോഴും വരുന്നത് അല്ലെ? അപ്പോ അതിന് എന്താണ് നമ്മളോട് വിചാരിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് ഭഗവാൻ തരുന്നത് നമ്മൾക്ക് യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ടാണ്. ഭഗവാൻ ഒരിക്കലും അതിന് ഒരാളോട് പക്ഷപാതമില്ല.
അപ്പൊ അതുകൊണ്ട് എങ്ങനെ ഉണ്ടാവണം, നമ്മൾ എന്ത് ഫലം വന്നു കഴിഞ്ഞാലും എന്ത് പ്രവൃത്തി വന്നു കഴിഞ്ഞാലും അതിന് ഒരു നല്ലതാണോ ചീത്തയാണോ നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. എന്ത് തന്നാലും നമ്മൾക്ക് നല്ലതിനാണ് ഭഗവാൻ തരിക. ഏതെങ്കിലും ഒരു അച്ഛനും അമ്മയും മക്കൾക്ക് ചീത്ത കാര്യങ്ങൾ പറയണമെന്ന് വിചാരിക്കുമോ? ഇല്ല അല്ലെ? അപ്പൊ ഭഗവാനും അതുപോലെ തന്നെയാണ്. ഭഗവാന്റെ സൃഷ്ടികളാണ് നമ്മൾ. ഒരിക്കലും നമ്മൾക്ക് നല്ലത് വരണ്ടെന്ന് നമ്മൾ വിചാരിക്കില്ല. പക്ഷെ നമ്മളുടെ മക്കൾ തന്നെ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു, ഏതെങ്കിലും ഒരു പെൻസിൽ വന്നു കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ എടുത്തിട്ട് വന്നൊരു ചെറിയ കുട്ടി എന്ന് വിചാരിക്കും. അപ്പൊ എന്താ ചെയ്യാ? നമ്മളൊരു ചെറിയ പനിഷ്മെന്റ് കൊടുക്കും, നാളെ അത് അവൻ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾക്ക് മക്കളോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ? അല്ല, അവൻ നന്നാവാൻ വേണ്ടിയിട്ടാണ്. ആ തെറ്റ് ഇനി അവൻ ചെയ്യരുത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മൾക്ക് വരുന്ന ദുഃഖങ്ങളും നമ്മൾ ചെയ്ത തെറ്റുകൾക്കുള്ള ഒരു പനിഷ്മെന്റ് ആയിട്ട് ഭഗവാൻ നമ്മൾക്ക് തരുന്നതാണ്. അത് വളരെ ചെറിയ രീതിയിലാണ് നമ്മൾക്ക് തരുള്ളൂ. നമ്മൾക്ക് ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലായിരിക്കും നമ്മൾ ദുഃഖങ്ങൾ അർഹിക്കുന്നുണ്ടായിരിക്കുക. അപ്പൊ അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ എന്ത് തന്നു കഴിഞ്ഞാലും ഒരു ആസക്തി ഇല്ലാണ്ട് നല്ലതോ ചീത്തയോ എന്തായാലും ഒരുപോലെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാല് എന്താ ദുഷ്കർമ്മ ഫലങ്ങൾ നമ്മളെ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. അതിന് ഉദാഹരണം എന്താ പറയുന്നത്? ഒരു താമര ഇലയില് എപ്പോഴും അതെ അല്ലെ, ഇപ്പൊ താമര എവിടെയാ നിൽക്കേണ്ടത് ശരിക്കും പറഞ്ഞാല്? ആ മണ്ണിന്റെ അടിയിൽ എന്ന് പറയുമ്പോൾ അത് വെള്ളത്തിന്റെ അടിയിൽ എന്ന് പറയുന്നത് ചേറായിരിക്കും അല്ലെ? ആ ചേറിൽ നിൽക്കുന്നതാണ്. ഒന്ന് കലക്കി വിട്ട് നോക്കൂ ആ വെള്ളം, അത് മുഴുവൻ ചളിവെള്ളമാണ് ഉണ്ടാവുക. ആ ചളിവെള്ളം ആണെന്നുണ്ടെങ്കിലും അതിന് ഈ ഇലയുടെ മേലെ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് പറ്റുന്നുണ്ടോ? ഇല്ല. എത്ര ചീത്ത വെള്ളമാണെന്നുണ്ടെങ്കിലും ആ ഇല നല്ല ഉണങ്ങിയിരിക്കുന്ന ഇലമലയാണ് നമുക്ക് തോന്നുന്നത്. പറിച്ചെടുത്ത് കഴിഞ്ഞാൽ അത്രയും ഫ്രഷ് ആയിട്ട് നല്ല ഗ്രീൻ കളറിൽ ഒന്നും പറ്റാത്ത ഇലയായിട്ടാണ് നമ്മൾക്ക് ഇരിക്കുക. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ എത്ര ചീത്ത സാഹചര്യങ്ങൾ നമ്മൾ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും ഭഗവാനിൽ സമർപ്പിച്ചിട്ടാണ് നമ്മുടെ ജീവിതം എന്നുണ്ടെങ്കിൽ അതൊന്നും നമ്മളെ ബാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. അതുപോലെ ആയിരിക്കണം നമ്മള്. അപ്പൊ നല്ലത് വന്നു കഴിഞ്ഞാലും ചീത്ത വന്നു കഴിഞ്ഞാലും അത് ഭഗവാന്റെ അനുഗ്രഹമായിട്ട് നമ്മൾ കാണാൻ പഠിക്കണം എന്നുള്ളതാണ്. യുക്ത കർമ്മഫലം തെക്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരു ഭക്തൻ എല്ലാ കർമ്മഫലങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിക്കണു അല്ലെ? അപ്പൊ അത് കാരണം കൊണ്ട് എന്തുണ്ടാവുന്നു? സമ്പൂർണ്ണ സമാധാനം ഉണ്ടാവുന്നു. ഇപ്പോ ഇതിനിപ്പോ നമ്മൾ എന്താ ഒരു ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു 2 വയസ്സുള്ള കുട്ടി നിൽക്കൂ. 2 വയസ്സുള്ള കുട്ടിയെ കാറിൽ കൊണ്ടുപോവാണ് അച്ഛൻ അപ്പുറത്തിരുത്തിയിട്ട്, അല്ലെങ്കിൽ ബൈക്കിലാവട്ടെ, ഏതിലെങ്കിലും ആവട്ടെ. ആ കുട്ടി അച്ഛൻ എവിടേക്കാണ് കൊണ്ടുപോകണമെന്നുള്ള എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇല്ല. എല്ലാം അവൻ ആസ്വദിക്കും. പുറത്തുള്ള കാഴ്ചകളൊക്കെ ചാടി തുള്ളി നല്ല സന്തോഷമായിട്ട് നിൽക്കും അല്ലെ? അച്ഛൻ എവിടേക്ക് കൊണ്ടുപോയാലും കുട്ടിക്ക് എന്താണ്? പൂർണ്ണമായും അച്ഛനിൽ പൂർണ്ണ വിശ്വാസമാണ് ആ കുട്ടിക്ക്. കാരണം അച്ഛൻ എന്ത് ചെയ്തില്ല. അതുപോലെ തന്നെ ഇപ്പൊ മേലേക്ക് തപ്പി പിടിച്ച് മേലെ കയറുന്ന ഒറ്റയടി വെച്ച് കയറുന്ന കുട്ടി മേലെ കയറി നിന്ന് കഴിഞ്ഞിട്ട് താഴെ ഇറങ്ങാൻ പേടിയായി കഴിഞ്ഞിട്ട് അച്ഛൻ താഴെ നിന്നിട്ട് കൈ കാണിച്ചിട്ട് പറയണമോ ചാടിക്കോ ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞ ധൈര്യമായിട്ട് ചാടും. പക്ഷെ ഇത് കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അപ്പൊ പറയും ഞാൻ ഇവിടെ താഴെ പിടിച്ചോളാം, നീ ചാടിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി ഒരിക്കലും ചാടാൻ ശ്രമിക്കില്ല. അവന് ഡൗട്ടായിരിക്കും, അച്ഛന് പിടിക്കാൻ പറ്റുമോ, ശരിക്കും പിടിക്കുവോ എന്ന് ചോദിക്കും. പക്ഷെ ഒരു 2 വയസ്സുള്ള കുട്ടിയാണെങ്കിലോ ധൈര്യമായിട്ട് ചാടും അല്ലെ? എന്താ കാരണം? അവനറിയാം അച്ഛൻ പിടിക്കും, ഒന്നും ആവില്ല. അതുപോലെ നമ്മൾ കുട്ടികളെങ്ങനെ മേലേക്കിട്ട് കളിക്കും അല്ലെ? നമ്മൾ കൊച്ചു കുട്ടികളെങ്ങനെ മേലേക്കിട്ട് എന്നിട്ട് പിടിക്കുമ്പോൾ ഭയങ്കര ഒരു നല്ല ചിരിയായിരിക്കും. അപ്പൊ കുട്ടികൾക്ക് ഇങ്ങനെ ഉറക്ക ചിരിക്കില്ലേ? അപ്പൊ അതുമാതിരി ഉള്ള ആ ഒരു ഇത് കാണുമ്പോൾ അത് എന്തുകൊണ്ടാണ്? പൂർണ്ണ വിശ്വാസമാണ് അവർക്ക് അച്ഛന്റെ മേലെ. അതുപോലെയാണ് സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ. കാരണം കർമ്മഫലങ്ങളൊക്കെ ഭഗവാൻ വിട്ടുകൊടുത്തു കഴിഞ്ഞു. ഭഗവാന്റെ ഡ്യൂട്ടിയാണ് ഇനി എന്നെ അവിടെ എത്തിച്ചോളും. ആ ഒരു വിശ്വാസമാണ്. അവശ്യ രക്ഷിപ്പോ കൃഷ്ണ, ഭഗവാൻ ഏത് രീതിയിലായാലും എന്നെ രക്ഷിച്ചോളും. അതാണ് സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ ഭഗവാന് വിട്ടു കഴിഞ്ഞു, ഇനി ഭഗവാനാണെന്ന് ഓർക്കേണ്ടതെന്നുള്ള ധൈര്യത്തിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ എല്ലാം നല്ലതാണ് നമ്മൾക്ക് വരുള്ളൂ. ഒരിക്കലും ചീത്ത നടക്കില്ല എന്നുള്ളത് വിചാരിക്കണം. പക്ഷെ നമ്മൾക്ക് ആ പൂർണ്ണ വിശ്വാസം ഉണ്ടാവണം. ഭഗവാൻ എന്തായാലും ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് എന്താ ചെയ്തത്? 2 കൈയും ഉയർത്തിയിട്ടാണ് കൃഷ്ണ എന്ന് വിളിച്ചത്. അതിനുള്ളിൽ എന്ത് വേണമെങ്കിൽ സംഭവിക്കായിരുന്നു അല്ലെ? താഴെ വസ്ത്രത്തിന്. പക്ഷെ അതിനെ പേടിച്ചോ? ഇല്ല. പൂർണ്ണമായും സമർപ്പണാണ്. അതുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ പറയുമ്പോൾ എപ്പോഴും നമ്മൾ കൈ മേലെ ഉയർത്തിയിട്ടാണ് നമ്മൾ പറയുക. എന്താ അതിന്റെ അർത്ഥം എന്നുണ്ടെങ്കിൽ, ഞാൻ എന്നെ പൂർണ്ണമായും സമർപ്പിച്ചിരിക്കുന്നു ഭഗവാനെ, എന്റെ കയ്യിൽ ഇനി ഒന്നുമില്ല, ഞാൻ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുകയാണ് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പൊ അങ്ങനെയുള്ള ഒരു മനസ്സുള്ള ആൾക്കാർക്ക് സമ്പൂർണ്ണ സമാധാനം ഉണ്ടാവും. എന്നാൽ ഈ സെല്ലിൽ നിന്ന് നിൽക്കുന്ന ആൾക്കാരോ, അത് ഒരു 10-12 വയസ്സുള്ള ഒരു കുട്ടി കാറിൽ ഇരുന്ന് അച്ഛന്റെ കൂടെ പോവാണെങ്കിലോ, അവ ഏതോ അറിയാത്ത സ്ഥലത്തേക്കാണ് പോണെന്നുണ്ടെങ്കിൽ ഇപ്പൊ GPS ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതും വെച്ചും കൂടി ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായും തീർന്നു. അച്ഛ അങ്ങനെയല്ല പോണ്ടത്, ഇങ്ങനെയാ പോണ്ടത്, അച്ഛൻ എങ്ങനെയാ ഡ്രൈവ് ചെയ്യണേ, കുറച്ച് ഡ്രൈവിംഗ് പഠിച്ച കുട്ടിയാണെങ്കിൽ തീർന്നു. അച്ഛന്റെ ഡ്രൈവിംഗ് ഒന്നും ഇപ്പൊ പണ്ടത്തെ പോലെ നന്നായിരിക്കണില്ല ശരിക്കും. ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലെ? ആ ഒരു
കുറച്ച് വലുതായി കഴിയുമ്പോൾ കൗമാരത്തിലെത്തിയ മക്കളാവുമ്പോൾ അപ്പൊ എന്താണ് വ്യത്യാസം വരുന്നത്? നമ്മളുടെ ഉള്ളിൽ 1008 ഭൗതിക ആഗ്രഹങ്ങളാണ്. നമ്മൾക്ക് ഡൗട്ടാണ്, നമ്മൾ വലിയ ആളാണെന്നുള്ളൊരു തോന്നൽ വരികയാണ് ഭഗവാനെ മറന്നുകൊണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന ആൾക്കാർക്ക് എന്തുണ്ടാവും? ആ കർമ്മഫലങ്ങളിൽപ്പെട്ട് ആ ഫലങ്ങളെല്ലാം നമ്മൾ അനുഭവിക്കണം. ഭഗവാൻ എല്ലാ പാപഫലങ്ങളും എടുക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇതാണ് അത്യാഗ്രഹികൾ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ എന്താണ്? സ്ഥിരചിത്തനായിട്ടുള്ള ഭക്തന് കർമ്മഫലങ്ങളെല്ലാം ഭഗവാനെ സമർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനമാണ്. എന്നാൽ നമ്മളാണ് വലിയ ആളെന്നുള്ള ലെവലിൽ നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നു എന്നുള്ള ഭാവത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ, ആ മനോഭാവത്തോടു കൂടി ചെയ്യുമ്പോൾ അതിന്റെ ഫലങ്ങൾ നമ്മൾക്ക് നല്ലതായാലും ചീത്തയായാലും നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരികയാണ്. അതില് പെട്ട് വലയുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ന കർത്തൃത്വം ന കർമാണി ലോകസ്യാസ്വിജതി പ്രഭു ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ഇതാണ് നമ്മൾ പറഞ്ഞത്. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞത്? ഭഗവാന്റെ ശാശ്വതാംശമാണ്. ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഉള്ളതാണ് അല്ലേ? അപ്പൊ അതിന് ഒരു ആഗ്രഹങ്ങളും ഇല്ല. പിന്നെ എന്താണ്? പിന്നെ എവിടെ നിന്നാണ് ആഗ്രഹങ്ങൾ വരുന്നത്? നമ്മൾക്ക് ഇതിനു മുമ്പ് നമ്മൾ ചെയ്ത ജന്മങ്ങളിലെ കർമ്മങ്ങൾക്ക് അനുസരിച്ച് നമ്മൾക്കൊരു ശരീരം കിട്ടിയിട്ടുണ്ട് അല്ലെ? അപ്പൊ ഓരോരുത്തരുടെ ശരീരം എന്തുകൊണ്ടാണ് വ്യത്യസ്തമായിട്ടിരിക്കുന്നത്? ഒരാൾക്ക് നല്ല നിറമുണ്ട്, ഒരാൾ നല്ല കറുത്തിട്ടിരിക്കുന്നു, ഒരാൾ നല്ല ഹൈറ്റിലിരിക്കുന്നു, ഒരാൾ നല്ല ഷോർട്ടായിട്ടിരിക്കുന്നു അല്ലെ? പല തരത്തിലാണ് നമ്മുടെ ശരീരങ്ങൾ ഉണ്ടാവുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ സ്വഭാവങ്ങൾ നോക്കി നോക്കൂ. ചിലവര് എല്ലാത്തിലും സമാധാനത്തോടു കൂടി എല്ലാം ബാലൻസ് ആയിട്ട് നല്ലതോ ചീത്തയോ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നു. ചില ആൾക്കാർ എന്താണ് ഷോർട്ട് ടെമ്പേർഡായിട്ട് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും എടുത്ത് പ്രവർത്തിക്കുന്നു. എന്നിട്ട് നല്ലതല്ല നടന്നത് വരെ പറയും, അയ്യോ ഞാൻ അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു, റിഗ്രറ്റ് ചെയ്യുന്നു. അങ്ങനത്തെ സ്വഭാവങ്ങൾ ഉണ്ടാവും. ചിലവരെന്താണ് എന്തായാലും എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളും കൂടി എടുത്ത് നമ്മൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ലെവലിൽ തമോ ഗുണത്തിൽ പോകുന്നു. അപ്പൊ അങ്ങനെ പല സ്വഭാവങ്ങൾ വരുന്നുണ്ട് അല്ലെ? അപ്പൊ എന്തുകൊണ്ടാണ് എല്ലാവരും ഭഗവാന്റെ സൃഷ്ടികളാണെന്ന് പറഞ്ഞു, എല്ലാവരും ഉള്ളിലുള്ളതും ജീവാത്മാവാണ്, ഭഗവാന്റെ ശാശ്വതാംശമാണെന്ന് പറഞ്ഞു. എന്നിട്ടും എങ്ങനെയാണ് ഈ 84 ലക്ഷം ജീവിവർഗങ്ങൾ ഈ ഭൗതിക ലോകത്ത് ഉണ്ടാവുന്നത്? ഒരു ക്വസ്റ്റ്യൻ വരാം അല്ലേ? അപ്പൊ എന്താണ് അതിന്റെ ഉത്തരം? നമ്മൾക്ക് ഭഗവാൻ തരുമ്പോൾ നമ്മളുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾ പറഞ്ഞില്ല, ഇപ്പൊ ഒരു കുട്ടിക്ക് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് അമ്മ വന്നിട്ട് പറയാണ്, അമ്മ എനിക്ക് അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയാണ്. അപ്പൊ പറഞ്ഞു പാരന്റ്സ് ടീച്ചിങ് മീറ്റിംഗ് ഉണ്ട്, അപ്പൊ എന്തോ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇത്ര പൈസ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 50 രൂപ കൊടുക്കണം. സാധാരണ അമ്മയാണ് കൊണ്ടുപോയി കൊടുക്കേണ്ടത്. അപ്പൊ അമ്മ ടീച്ചറോട് വിളിച്ചു പറഞ്ഞു, എനിക്ക് എഴുന്നേൽക്കാൻ പോലും വയ്യ, അവന്റെ അച്ഛൻ വിദേശ രാജ്യത്താണ്, എനിക്ക് വരാൻ സാധിക്കില്ല, ഞാൻ മകന്റെ കയ്യിൽ കൊടുത്തു വിടാം, അപ്പൊ ടീച്ചർ അത് വാങ്ങി വെച്ചോളൂ എന്ന് പറയാണ്. നിൽക്കും. അതും അമ്മ സംസാരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മകനോട് പറയണം, എനിക്ക് ഒട്ടും വരാൻ സാധിക്കില്ല, ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്, അത് കാരണം കൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഈ പൈസ ടീച്ചർ കൊണ്ടുവന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കണം. 50 രൂപ കൊടുക്കുന്നു, നമ്മൾ കൊടുത്തു വിടുകയാണ്. ഈ കുട്ടിക്ക് ഇടയിൽ വരുമ്പോ എന്താണ്, ഏതോ ഐസ്ക്രീം കട കാണുമ്പോൾ ഭയങ്കര ടെംപ്റ്റേഷൻ വരെയാണ്, ഐസ്ക്രീം കഴിക്കണം വന്നിട്ട് അത് ആ പൈസ കൊടുത്തതിന്റെ ഐസ്ക്രീം വാങ്ങി കഴിച്ചു എന്ന് വിചാരിക്കും. ഓക്കെ, അപ്പൊ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ ആരാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്? അത് ടീച്ചർ അവിടെ എത്തുന്നില്ല. അതിൽ അമ്മയെ കുറ്റം പറയാനായിട്ട് നമുക്ക് സാധിക്കുമോ? നിങ്ങൾ പറയണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അമ്മയെ കുറ്റം പറയാൻ സാധിക്കില്ല. അത് കാരണം എന്താണ്? അമ്മ ഇത്ര ടീച്ചറോട് വിളിച്ച് പറഞ്ഞ കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ടാണ്. കുട്ടിക്ക് എന്ത് വന്നു? ആഗ്രഹം വന്നു. എന്നിട്ട് കുട്ടി വേണമെന്ന് വിചാരിച്ചിട്ടല്ല. അവനിപ്പോ ടീച്ചറുടെ കയ്യിൽ പൈസ കൊടുക്കണ്ടെന്നൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഐസ്ക്രീമിനോടുള്ള ടെംപ്റ്റേഷൻ അടക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വാങ്ങിച്ചു. ഇതുപോലെയാണ് ഭഗവാൻ നമ്മൾക്ക് തരുന്ന ഓരോ കാര്യങ്ങളും. നമ്മൾക്ക് ലക്ഷ്യം നമ്മൾക്ക് തന്നിട്ടുണ്ട്, ഭഗവാന്റെ അടുത്ത് എത്തണം, നിങ്ങൾ അതിനു വേണ്ടിയുള്ള പരിശ്രമം ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വളരെ പ്രഷ്യസ് ആയിട്ട് മനുഷ്യജന്മം തന്നൊക്കെയാണ്. പക്ഷെ നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ എന്തിലേക്കാണ് പോകുന്നത്? നമ്മൾക്ക് നല്ല കാര്യങ്ങൾ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ വായ്ക്ക് രുചിക്ക് അനുസരിച്ച് കഴിക്കണം, അത് ഏകത്തിന് നല്ലതോ ചീത്തയോ എന്നുള്ളതല്ല. ഭൗതിക ബന്ധങ്ങളിലാണ് നമ്മൾ മുഴുകിയിരിക്കുന്നത്, ഭഗവാനെ മറന്നു പോവുകയാണ്. അതൊക്കെ ചെയ്യുന്നത് തെറ്റ് ചെയ്യുന്ന നമ്മളാണ് അല്ലെ? ഭഗവാൻ എല്ലാ സൗകര്യങ്ങളും നമുക്ക് തന്നിട്ടുണ്ട്, ഭഗവാനെ പ്രാപിക്കാനുള്ള വഴി നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ചെയ്യാതെ നമ്മളുടെ തെറ്റല്ലേ? അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ശരിക്കും ജീവാത്മാവ് വന്നിട്ട് കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾ കിട്ടുന്ന ശരീരവും നമ്മളുടെ 3 പ്രകൃതി ഗുണങ്ങളുമാണ് എല്ലാ പ്രവൃത്തികൾക്കും കാരണം. അപ്പൊ അത് നമ്മൾ ഈ ഐസ്ക്രീമിനോട് വരുന്ന ടെംപ്റ്റേഷൻ വരെയാണ് നമ്മൾക്ക് ഈ ഭൗതിക ആഗ്രഹങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും ഭഗവാൻ നമ്മൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഗൈഡൻസ് എന്നിട്ടാണ് നമ്മളെ വിടുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ പല കാര്യങ്ങളിലും നമ്മുടെ മനസ്സിനെ വ്യാപരിപ്പിച്ചുകൊണ്ട് അത് മറന്നു പോവാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. തദ്ബുദ്ധയസ്തദാത്മാന തന്നിഷ്ടസ്താത് പരായണാഹ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂത കൽമഷാഹ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഇനി എന്താ പറയുക? തദ്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ തത്പരായണാഹ.
അപ്പൊ നമ്മളുടെ മനസ്സിനെ ഇവിടെ പിടിച്ചു നിർത്തണം. ബുദ്ധി മനസ്സൊക്കെ എവിടെയാ നിർത്തേണ്ടത്? ഭഗവാനിൽ നിർത്തണം. തദ്ബുദ്ധയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധി, തദാത്മാന നമ്മുടെ ഇതെന്ന് പറയുന്നത് മനസ്സ് മൂലമാണ് നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം നമ്മൾ വരുന്നത് അല്ലെ. അതുകൊണ്ട് മനസ്സ്, പിന്നെന്താണ്? വിശ്വാസം. അപ്പൊ അതാ പറയുന്നത് പൂർണ്ണമായിട്ടും ഭഗവാൻ രക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസം. നമ്മൾ പറഞ്ഞില്ലേ 2 വയസ്സുള്ള കുട്ടിക്ക് ഒരു സംശയം ഉണ്ടാവില്ല, അവൻ എടുത്ത് ചാടും അച്ഛന്റെ അടുത്തേക്ക്. ആ ഒരു വിശ്വാസം ഉണ്ടാവണം. ഭഗവാൻ നമ്മളെ നന്നായിട്ട് നോക്കിക്കോളും. ഭഗവാൻ നമ്മളെ ഇവിടെ സൃഷ്ടിച്ച് നമ്മളെ ഇവിടെ വരുത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നല്ലതായിട്ട് മാത്രമാണ് നമ്മൾക്ക് തരുള്ളൂ. ആ പൂർണ്ണ വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവണം. പിന്നെ എന്ത് വേണം? പൂർണ്ണമായിട്ടും അതാണ് ആശ്രയം. ഭഗവാൻ അല്ലാതെ വേറെ ആശ്രയം ഇല്ല എന്നുള്ളത് നമ്മൾക്ക് അറിയണം. കാരണം ഇപ്പൊ നമ്മളുടെ അതീവ പ്രിയപ്പെട്ട ബന്ധങ്ങളാണ് ഒരു ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞ് തന്നെ എടുത്തോളൂ. അപ്പൊ നമ്മൾ ആരെങ്കിലും ഇപ്പോ ഒരു മരണം എന്ന് പറയുമ്പോൾ നമ്മൾ ആരെങ്കിലും കാത്തു നിൽക്കുന്നുണ്ടോ? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയാണ്, ഞാൻ എന്റെ ഭാര്യയുടെ കൂടെ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഭർത്താവിന് ഇരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്ക് ഇരിക്കാൻ പറ്റുമോ? നമ്മൾ അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു അസുഖം വന്നു എന്ന് വിചാരിക്കൂ. ആ അസുഖം വന്നു കഴിഞ്ഞിട്ട് എത്ര സ്നേഹമുള്ള ആൾക്കാരാണെങ്കിലും ആ അസുഖത്തിന്റെ വേദന അനുഭവിക്കാനായിട്ട് സാധിക്കൂ? അത് നമ്മൾ തന്നെ അനുഭവിക്കണ്ടേ? മറ്റുള്ളവർക്ക് അതിനുള്ള സഹായങ്ങൾ വേണമെങ്കിൽ ചെയ്തു തരാൻ പറ്റും. ഒരു മെഡിസിൻ ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റും, മെഡിസിൻ വാങ്ങിച്ചു തരാൻ പറ്റുന്നല്ലാണ്ട് അത് അനുഭവിക്കുന്നത് നമ്മൾ തന്നെയല്ലേ. ഏതെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ നമുക്ക് സാധിക്കുന്ന നമ്മൾ പറഞ്ഞ എല്ലാം ഞങ്ങൾ ഷെയറിംഗ് ആണ്. പക്ഷെ എന്ത് കാര്യമാണ് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു കാര്യവും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. എല്ലാം നമ്മൾ തന്നെ അനുഭവിക്കണം. നമ്മളുടെ ആഗ്രഹങ്ങളായാലും ശരി, നമ്മളുടെ ദുഃഖങ്ങളായാലും ശരി, നമ്മുടെ സുഖങ്ങളായാലും ശരി, എല്ലാം ഓരോരുത്തരും തനിയെ തന്നെയാണ് അനുഭവിക്കണതെന്ന് മനസ്സിലാക്കണം. അപ്പം നമ്മുടെ കൂടെയുള്ളത് ആരാണ്? നമ്മുടെ മനസ്സിലുള്ള, നമ്മുടെ ഹൃദയത്തിലുള്ള ഭഗവാൻ മാത്രമാണ് നമ്മുടെ കൂടെയുള്ളത്. ആ ഒരു വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവണം എപ്പോഴും. അപ്പൊ പരിപൂർണ്ണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ മുക്തിമാർഗത്തിന് ഈ ഒരു വിശ്വാസം പൂർണ്ണമായിട്ടും വന്നാല് നമ്മുടെ ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം ഭഗവാനാണ്, എല്ലാം ഭഗവാൻ അല്ലാതെ വേറെ ഒന്നുമില്ല എന്നുള്ള ഒരു വിശ്വാസം നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഭഗവത് നാമത്തിലേക്ക് പോകും. ഈ ഭൗതിക മുക്തിമാർഗത്തിൽ നമ്മൾക്ക് മുക്തി ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറയും. മുക്തി എന്ന് പറഞ്ഞാല് മരണത്തിൽ നിന്നുള്ള മോചനം എന്നാണ് അർത്ഥം. അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, എന്താണ്? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. അപ്പൊ 3 തരത്തിലാണ് മുക്തി ഉള്ളത്. ബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ ആ പ്രകാശവലയത്തില്, ഭഗവാന്റെ പ്രകാശവലയത്തില് ഒരു സ്പിരിറ്റ് പാർട്ടിക്കിൾ ആയിട്ട് നമ്മൾ നിൽക്കുക, ഒരു ആത്മീയ സ്ഫുരണമായിട്ട്. പരമാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പരമാത്മാ രൂപത്തില്, ചതുർബാഹു രൂപത്തില് വൈകുണ്ഠ ലോകങ്ങളിൽ നമ്മൾ പോണതിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത് കേട്ടോ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും എല്ലാ 3ന്റെയും ഒരു സംഗ്രഹമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതാണ് ശരിക്കുള്ള ഭഗവാന്റെ അവസ്ഥ എന്ന് പറയുന്നത്. എന്താണ്? ഓടക്കുഴലിൽ നിന്ന ഭഗവാന്റെ രൂപമാണ്, അത് ഗോലോക വൃന്ദാവനാണ്. അപ്പൊ അവിടേക്ക് എത്തുന്നതാണ് ഭഗവാന്റെ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനിൽ പൂർണ്ണമായിട്ട് നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾക്ക് എത്താം. ഇവിടെ 3 സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് താഴെ വരേണ്ട ആവശ്യമില്ല. ഇവിടെ ബ്രഹ്മ ഇതിലാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ വളരെ റെയർ ആയിട്ട് താഴത്തേക്ക് വരാനുള്ള ചാൻസും ഉണ്ട്. കാരണം അവിടെ ഒരു ആക്ടിവിറ്റി ഇല്ല എന്നുള്ളത് കൊണ്ട് എന്ന് പറയും കേട്ടോ. ഹരേ കൃഷ്ണ. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേക വിഹസ്തിനി ശുനി ചൈവ സ്വപാകേ ച പണ്ഡിതാ സമദർശിന. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞു എല്ലാം ഭഗവാനാണ്, ഭഗവാൻ അല്ലാതെ വേറെ ഒന്നുമില്ല എന്നുള്ളത് മനസ്സിലായി. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താണ്? വിദ്യാവിനയ സമ്പന്ന അങ്ങനെയുള്ള ആൾക്കാര്, അതായത് യഥാർത്ഥ ജ്ഞാനമുള്ള ആൾക്കാര്. അതെന്താണ്? ഭഗവാനാണെല്ലാം, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, എല്ലാം ഭഗവാൻ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാം നോക്കിക്കോളും എന്നുള്ള ഒരു വിശ്വാസത്തിൽ എത്തിയ ആൾക്കാര്, ആ ഒരു ലെവലുള്ള ആൾക്കാരാകുമ്പോ അതാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത്. അവരെന്തായിരിക്കും? അവർ വിനയമുള്ളവരായിരിക്കും. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അഹങ്കാരം വരുമോ? എനിക്ക് നല്ല ബുദ്ധി ഉണ്ടെങ്കിൽ എനിക്ക് അഹങ്കാരം, ഞാൻ മറ്റുള്ളവരെക്കാൾ എനിക്ക് ബുദ്ധിയുണ്ട്, അറിവുണ്ട് എന്നുള്ളത്. എനിക്ക് നല്ല സൗന്ദര്യം ഉണ്ടെങ്കിൽ എനിക്ക് തോന്നും, ബാക്കിയുള്ളവരൊക്കെ നോക്കുമ്പോ എന്നെ കാണാൻ എന്ത് ഭംഗിയാലേ. ശരിക്കും അങ്ങനത്തെ ഒരു തോന്നൽ വരും. അല്ല, ഞാൻ ഭയങ്കര പവർഫുൾ ആണ്, എനിക്ക് 10 പേരെ തോൽപ്പിക്കാൻ പറ്റും എന്നുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞാൽ എത്ര ആൾക്കാർ എന്റെ മുമ്പിൽ വന്നാലും കുഴപ്പമില്ല, എനിക്ക് തോൽപ്പിക്കാൻ സാധിക്കും എന്നുള്ള ഒരു അഹങ്കാരം വരും അല്ലെ. അങ്ങനെ പല കാര്യങ്ങളും, അങ്ങനെ ഓരോന്നും. പക്ഷെ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിലോ, എന്റെ കയ്യിൽ ബുദ്ധിയില്ല, എന്റെ കയ്യിൽ ശക്തിയില്ല, എന്റെ കയ്യിൽ അറിവുമില്ല, ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ എന്താണ്? എനിക്ക് അഹങ്കരിക്കാനൊന്നുമില്ല. മറ്റുള്ളവർ പറയണത് കേട്ട് നമ്മൾ നിൽക്കും. ഓക്കെ, അവർ ഒരാൾ അടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അയ്യോ, ഇയാളെ എനിക്ക് തോൽപ്പിക്കാൻ പറ്റില്ല, ഞാനൊന്ന് താന്നു കൊടുക്കുക എന്നുള്ളത് അല്ലെ. ത്രിനാദബി സുനീ ചേന തരോരബി സഹിഷ്ണുന. ശിക്ഷാശകത്തിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ മനോഹരമായിട്ടുള്ള 8 ശ്ലോകങ്ങളുണ്ട്. അതിൽ പറയുന്നതാണ് ത്രിനാദബി സുനീ ചേന എന്ന് പറഞ്ഞ എന്താണ്? ഒരു പുല്ലിനേക്കാളും താഴ്മ. കാരണം എല്ലാവരും കാല് ചവിട്ടിക്കൊണ്ടാണ് നടന്നു പോവുക അല്ലെ. ആ പുല്ല് എന്തെങ്കിലും സങ്കടം പറയുന്നുണ്ടോ? അതനുഭവിച്ച് ഒരു വികാരമില്ലാണ്ട് നിൽക്കുകയാണ്. അതുപോലെ ആയിരിക്കണം നമ്മുടെ മനസ്സെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ലെവലിലുള്ള പണ്ഡിതന്മാർക്ക് ആരും തമ്മിൽ വ്യത്യാസമില്ല. എന്താ കാരണം?
അറിവും വിനയമുള്ള ബ്രാഹ്മണരെ ആയാലും പശുവിനെ ആയാലും ആനയായാലും നായയായാലും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാളിനെ ആയാലും അവർക്ക് എന്താണ് വ്യത്യാസം? അതാണ് പിക്ചറിൽ കാണിക്കണേ കേട്ടോ. എന്താ കാരണം? കാരണം അവരെല്ലാവരും എങ്ങനെയാ കാണുന്നത്? അവർക്കറിയാം നമ്മൾ ഭഗവാന്റെ ശാശ്വതാംശമാണ്, ആ പുറത്തുള്ള രൂപം മാത്രമാണെന്ന്. അടുത്ത ജന്മത്തിൽ ഞാൻ വേണമെങ്കിൽ നായയായിട്ട് ജനിക്കാം, പറയാൻ പറ്റില്ല അല്ലെ? ചിലപ്പോൾ ചണ്ടാളനായിട്ട് ജനിക്കാം. അടുത്ത ജന്മത്തിൽ നമ്മൾക്ക് ഏത് ശരീരം കിട്ടണം നമ്മൾക്ക് അറിയോ? ഇല്ല. നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ച് ഭഗവാനാണ് നിശ്ചയിക്കുക ഏത് ശരീരമാണെന്നുള്ളത്. അപ്പൊ അടുത്ത ജന്മത്തിൽ ഞാൻ എല്ലാവരുടെ ഉള്ളിലുള്ളത് ജീവാത്മാവാണ് എന്നുള്ളത് ആലോചിക്കണം. നമ്മളിപ്പോ ഭയങ്കര അഹങ്കരിച്ചു, ഞാൻ വലിയ ബ്രാഹ്മണനാണ്, എനിക്ക് അത്രയും ബുദ്ധിയുണ്ട്, എന്നെ ആരാധിക്കുന്ന അത്രയും പേരുണ്ട് എന്നുള്ള ഒരു അവസ്ഥയാണ് എനിക്ക് ഇപ്പോൾ ഉള്ളത് എന്നുണ്ടെങ്കിലും ആ അഹങ്കാരം മൂലം അടുത്ത ജന്മത്തിൽ ഞാൻ നായയായിട്ട് ജനിച്ചു എന്ന് വിചാരിക്കൂ. ആ നായയുടെ ശരീരത്തിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ആത്മാവ് എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് ആലോചിച്ച് നോക്കൂ. ഇതേ നമ്മുടെ ഈ ശരീരത്തിലുള്ള ആത്മാവ് തന്നെയാണ് നായയുടെ ഉള്ളിലേക്ക് പോണേന്ന് ആലോചിക്കണം. പക്ഷെ നായയുടെ ഉള്ളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നായയുടെ ഭക്ഷണം എന്തായിരിക്കും? ബ്രാഹ്മണന്റെ ഭക്ഷണം കഴിക്കുവോ നായ? നായയുടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ആ നായയുടെ ശരീരത്തിന്റെ മാരത്ത് പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യുക, അതിന്റെ ഇഷ്ടങ്ങളാണ് അത് കാണിക്കുക. അപ്പൊ ശരീരത്തിനും പ്രകൃതി ഗുണങ്ങൾക്കും അനുസരിച്ചാണ് നമ്മുടെ ഇഷ്ടങ്ങൾ മാറുക. നമ്മൾക്ക് ഒരിക്കലും മനുഷ്യന്മാരെ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ സാധിക്കില്ല അല്ലെ നായയുടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ അത് അവർക്ക് അറിയാം, എല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണ്, ആ ബാഹ്യരൂപം മാത്രമാണ് മാറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ബഹുമാനത്തോട് കൂടിയിട്ട് കാണാനായിട്ട് അവർക്ക് കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്, നമ്മൾ പഠിക്കേണ്ടതാണ്. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദിചത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിർ അസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. അപ്പൊ എന്താ വേണ്ടത്? ആനന്ദത്തിൽ ആഹ്ലദിക്കുക. അപ്പൊ അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ആനന്ദത്തിൽ ഇപ്പൊ നമ്മളുടെ ഇപ്പൊ ആനന്ദം വരുമ്പോഴും നമ്മൾ എന്താ വിചാരിക്കുന്നത്? അയ്യോ ഭഗവാനെ, ഞാൻ എത്ര പാപങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഈ ലോകത്ത് ഇപ്പൊ വന്ന് കിടക്കുന്നുണ്ടാവുക അല്ലെ, അല്ലെങ്കിൽ നമ്മൾ ഭഗവാന്റെ ലോകത്ത് പോയിട്ടുണ്ടാവില്ലേ, അപ്പൊ എനിക്ക് ഈ ഒരു ആനന്ദം തന്നൂലോ എന്നുള്ള ഒരു സന്തോഷം നമ്മൾക്ക് ഉണ്ടാവുന്നല്ലാതെ ഇതൊന്നും എന്റെ കഴിവല്ല, അത് ഭഗവാന്റെ കഴിവാന്ന് അവർക്ക് അറിയാലോ. അത് കാരണം കൊണ്ട് ഭഗവാനല്ലേ നമ്മുടെ ഓരോ പ്രവൃത്തിയും ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അതിനുള്ള ഫലവും എന്താണ്? ഭഗവാന് നമ്മൾക്ക് തരുന്ന ഒരു അനുഗ്രഹമാണ് നിന്ന് നമ്മൾക്ക് തരുന്ന വിജയങ്ങള്, ആഹ്ലാദങ്ങള്. അപ്പൊ ആ ആഹ്ലാദത്തിൽ എന്താ വേണ്ടത്? ഭഗവാനോട് നന്ദി ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പൊ ആനന്ദകരമല്ലാത്തവരിൽ ദുഃഖാവിഷ്ടനാകും. അപ്പൊ ആനന്ദകരമല്ലാതെ വന്നു കഴിഞ്ഞാൽ എന്താണ്? ഈ ദുഃഖം സഹിക്കാനുള്ള ശക്തി തരണേ എന്നുള്ളത് മാത്രമാണ് അവർ പ്രാർത്ഥിക്കുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. അവർക്ക് ഓവറായിട്ട് ദുഃഖം തോന്നില്ല, ഓവറായിട്ട് ആഹ്ലാദവും തോന്നില്ല. അപ്പൊ അങ്ങനത്തെ സ്ഥിര ബുദ്ധി, അതാണ് പറയുന്നത്, അസംഭ്രാന്തനായിട്ട്. അപ്പൊ അവർക്ക് ഓവറായിട്ട് ടെൻഷൻസും ഉണ്ടാവില്ല. എന്തെങ്കിലും ദുഃഖം നടന്നു കഴിഞ്ഞാലും അതിനെ സമചിത്തതയോടുകൂടി നേരിടാനായിട്ട് അവർക്ക് സാധിക്കും. കാരണം എന്താണ്? ഈ ദുഃഖം ഒന്നും ശാശ്വതമല്ല ഈ ഭൗതിക ലോകത്തില്. ദുഃഖം വന്നു കഴിഞ്ഞാൽ അതിന്റെ മേലൊരു സുഖം വരും തീർച്ചയായിട്ടും. എപ്പോഴും ദുഃഖമായിട്ട് ഒരാളും ഉണ്ടാവില്ല, എപ്പോഴും സുഖമായിട്ടും ഒരാളും ഉണ്ടാവില്ല. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏതിലും അവർ സങ്കടപ്പെടില്ല, ഉത്കണ്ഠപ്പെടില്ല. അപ്പൊ ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ, അങ്ങനെയുള്ള ആളാണ് ആര്? ഭൗതിക അതീതൻ എന്ന് പറയുന്നത്. അത് ഈ ഭൗതിക ലോകത്തിന് മേലെ പോകാൻ യോഗ്യതയുള്ള ആള്, അതായത് ഭഗവാന്റെ ധാമത്തിലേക്ക് പോവാൻ യോഗ്യതയുള്ള ആള് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഭൗതികാതീതനാണ് പറയുന്നത്. യേഹി സംസ്പർശദ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയാന തേഷൂരമതേ ബുധക. ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രീയങ്ങളുമായുള്ള ബന്ധം മൂലമുള്ള ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദ്യവും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുകയില്ല. അപ്പൊ ഇനി എന്താ പറയണത്? അപ്പൊ നമ്മൾ എന്താണ് എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഓവറായിട്ട് സന്തോഷം, വളരെ എക്സൈറ്റഡ് ആവില്ല. അയ്യോ ഞാൻ വലിയ ആളാണെന്നുള്ളൊരു ഭാവം വരില്ല എന്നർത്ഥം. ഇനി ദുഃഖങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും ഇതും നമ്മൾ കടന്നു പോകും എന്നുള്ള ആ ഒരു എന്താണ് വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടാവും. കാരണം ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത് അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ മേലെ വിശ്വാസം വരുമ്പോൾ നമ്മൾക്കറിയാം നമ്മൾ പെർമനന്റ് ആയിട്ട് ഭഗവാൻ നമ്മളെ ഇങ്ങനെ ഈ കുഴിയിൽ ഇടില്ല, ഇതിന് മേലേക്ക് എന്തായാലും കൊണ്ടുവരും എന്നുള്ളത് കൊണ്ട് നമ്മൾ സമാധാനത്തോടു കൂടി ഇരിക്കും. എന്തെങ്കിലും ഇപ്പൊ ഒരു ദുഃഖം നമ്മൾക്ക് ഭഗവാൻ തരുന്നുണ്ടെങ്കിൽ അതിന്റെ സൊല്യൂഷൻ ഭഗവാൻ തന്നെ തരും, അത് ഉറപ്പാണ്. തീർച്ചയായിട്ടും നമ്മൾക്ക് ക്ഷമ വേണം. ഇപ്പൊ ഒരു ഇതിൽ പറയും എന്താന്നുണ്ടെങ്കിൽ ഒരു ആള് വന്നു കഴിഞ്ഞിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കും, ഇത്ര എന്ത് വേണമെന്ന് പറയും, എനിക്കൊരു ചിത്രശലഭത്തിനെ വേണം, അതുപോലെ തന്നെ ഒരു പൂവും തരണം എന്ന് പ്രാർത്ഥിക്കും ഇത്ര. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോൾ അയാളുടെ കയ്യിലുള്ളത് വന്നിക്കണത് എന്താണെന്നുണ്ടെങ്കിൽ ഒരു കാറ്റർപില്ലർ ആണ്, പുഴു അല്ലേ, അതും ഒരു മുൾച്ചെടിയാണ് അത്ര വരുന്നത്. അപ്പോ അയാൾ പറയുന്നത് ഈ ഭഗവാനോടൊന്നും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, കാരണം എന്ത് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാന് മനസ്സിലാവൂല, എനിക്ക് തരണത് എന്തൊക്കെയോ തരുന്നുണ്ട്, എന്തോ തരുന്നുണ്ട്, പക്ഷെ വേറെ എന്തൊക്കെയോ തരുന്നുണ്ട്, ഞാൻ ചോദിക്കുന്നതൊന്നല്ല എന്റെ കയ്യിൽ കിട്ടണത് എന്ന്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അയാൾ എന്നിട്ട് അത് അവിടെ ഇടും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കി കഴിഞ്ഞാൽ ആ കാറ്റർപില്ലറിന് എന്ത് വന്നു? മനോഹരമായിട്ടുള്ള ഒരു ചിത്രശലഭം വരുന്നു. അതുപോലെ ആ മുൾച്ചെടിയിൽ നിന്നോ മനോഹരമായിട്ടുള്ള കുറച്ച് പൂക്കളും
വരികയാണ്. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാവുന്നത്, ഓ ഞാൻ എന്തൊരു വിഡ്ഢിയാണല്ലേ, ഭഗവാൻ എല്ലാം പറഞ്ഞിട്ട് തന്നെയാണ് തന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു ക്ഷമയാണ് നമ്മൾക്ക് വേണ്ടത്. നമ്മൾ എന്താണ്, ഭഗവാൻ നമ്മൾക്ക് നല്ലത് തരും, എന്തായാലും നടക്കും. നമ്മൾക്ക് ചില കുറെ സന്ദർഭങ്ങളിലൊക്കെ നമ്മൾക്ക് തോന്നും, അവിടെ എന്താണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ നടക്കുന്നത്, ഞാൻ ആരോടും തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, ഞാൻ എത്ര നല്ല ഒരാളാണ്. പക്ഷെ നമ്മുടെ ചുറ്റിലും കുറെ തെറ്റുകൾ ചെയ്യുന്നു എന്ന് നമ്മൾക്ക് തോന്നുന്ന ആൾക്കാരും മുഴുവൻ അത്രയും നന്നായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ എന്നുള്ള തോന്നൽ വരാം. പക്ഷേ അതൊന്നും നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം ഓരോരുത്തരുടെ ലൈഫും വേറെ വേറെയാണ്. ഓരോരുത്തരുടെ കഴിഞ്ഞ ജന്മങ്ങളിലെ കർമ്മങ്ങൾ വേറെ വേറെയാണ്. എല്ലാവർക്കും തനി ലൈഫാണുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കൊരു ക്ഷമ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞൊരു 3-4 കൊല്ലം കഴിയുമ്പോൾ നമ്മൾക്ക് തോന്നും, ഓ അന്ന് അങ്ങനെ സംഭവിച്ചത് നന്നായി, ഭഗവാൻ ഒരു പ്ലാൻ ഇട്ടിട്ടാണ് അത് ചെയ്തത് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവും. അപ്പൊ ആ ഒരു ക്ഷമ മാത്രമാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ബുദ്ധിമാന്മാര് ഭൗതിക കേന്ദ്രങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ മൂലം ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല എന്നുള്ളതാണ്. കാരണം അതായത് ഇന്ദ്രിയങ്ങൾ മൂലം വരുന്ന ദുഃഖം, അതായത് അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുണ്ട്. അതാണ്, ഒരു സുഖം വന്നു കഴിഞ്ഞാൽ അതിന് പിന്നാലെ ഒരു ദുഃഖം ഉണ്ടാവും, ഒരു ദുഃഖം വന്നു കഴിഞ്ഞാൽ അതിന് പിന്നാലെ ഒരു സുഖം ഉണ്ടാവും. അതുകൊണ്ട് ഓവറായിട്ട് സന്തോഷിക്കും വേണ്ട, ദുഃഖിക്കും വേണ്ട, ഇതും കടന്നു പോവും, ഈ ഫേസും കടന്നു പോകും എന്നും പറയില്ലേ. അപ്പൊ ഇവിടെ അതിന് ഉദാഹരണമാണ് കാണിക്കുന്നത് ഈ ആമ്പാറ്റ. പ്രകാശം, ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും ആദ്യം എന്താണ്, കാഴ്ച അല്ലെ. അപ്പൊ ആ കാഴ്ചയിൽ ഇപ്പൊ എന്താ ഈയാമ്പാറ്റ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ലേ? ഹരേ കൃഷ്ണ. ഈയാമ്പാറ്റ എന്ന് പറഞ്ഞാൽ അറിയില്ലേ എല്ലാവർക്കും? അത് മഴപ്പാറ്റു, എനിക്ക് അറിയില്ല കേട്ടോ കറക്റ്റ് ആയിട്ട്. നമ്മുടെ നാട്ടില് ഈയാമ്പാറ്റ എന്നാണ് പറയാ. ഈ മഴയൊക്കെ വരുമ്പോ ഈ ഇതിന്റെ ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ആകർഷിതരായിട്ട്, അതാണ്. അപ്പൊ ഈയാമ്പാറ്റയ്ക്ക് അധിക സമയം ജീവനില്ല. അതെന്ത് ചെയ്യും, ആ പ്രകാശം കാണുമ്പോൾ വന്നു കഴിഞ്ഞിട്ട് അതിന് ചുറ്റും പറഞ്ഞ് അതെന്തോ തിന്നാനുള്ള സാധനമാണ് എന്ന് വിചാരിച്ചിട്ട് ആ ഈയാമ്പാറ്റ എന്ത് ചെയ്യുന്നു, ആ ബൾബുമ്മ പോയി പിടിക്കുകയാണ്. പിടിക്കുമ്പോൾ അതോട് കൂടിയിട്ട് എരിഞ്ഞു പോകും ആ ചൂട് കൊണ്ട്, അല്ലെ. അപ്പൊ എന്താണ് ഇവിടെ ദുഃഖമായിട്ട് വന്നത്? കാഴ്ചയിലുള്ള ആകർഷണം, ആ ലൈറ്റിനോടുള്ള ആകർഷണമാണ് അല്ലെ, ആ ആകർഷണമാണ്. അപ്പൊ അതാണ് കണ്ണുകൊണ്ടുള്ള ഇന്ദ്രിയം കൊണ്ടുള്ള ഇതെന്ന് പറയുന്നത്. ഇനി അടുത്തത് മാനാണ്. ആ മാനുകൾക്ക് വന്നു കഴിഞ്ഞിട്ട് മനോഹരമായിട്ടുള്ള സംഗീതം, എന്താണ് ഓടക്കുഴലിന്റെയോ അങ്ങനത്തെ ഫ്ലൂട്ടിന്റെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സംഗീതം കേട്ട് കഴിഞ്ഞാൽ ഒരു ആകർഷണം അത്രേ, അതിന്റെ നേരെ വരും അത്ര. അപ്പൊ എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ, ഈ മാനിനെ പിടിക്കുന്നുണ്ട് ആൾക്കാര് ഇങ്ങനത്തെ എന്തെങ്കിലും മധുരമായിട്ടുള്ള ഏതെങ്കിലും സംഗീതം വെച്ച് കഴിഞ്ഞാൽ അതിൽ ആകർഷിതരായിട്ട് ഈ മാൻകുട്ടികളൊക്കെ ഓടി വരും. ഓടി വരുമ്പോ എന്താണ്ടാവുക, അവർ പിടിക്കും. അങ്ങനെയാണ്. അപ്പോ ചെവിയുടെ ആകർഷണമാണ് ഇവിടെ പറയുന്നത്. ഇനി ഇവിടെ വരുന്നത് എന്താണ്, പിടിയാന, ആനക്കുട്ടി. അപ്പൊ ആനകളെ എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ എങ്ങനെ പിടിക്കുക, ഒരു പിടിയാനെ ആദ്യം തന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കും, കൊമ്പനാനെ പിടിക്കാനായിട്ട്, ഈ കൊമ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ ചെയ്യുക, ആദ്യം എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കുഴി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൽ മുഴുവൻ പുല്ല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് മൂടും. മേലെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ എന്നിട്ട് ലൈറ്റായിട്ട് മണ്ണിടും. അങ്ങനെ ഒരു കുഴി ഉണ്ടെന്നേ അറിയില്ല. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 1-2 മാസം പിടിയാനെ ട്രെയിൻ ചെയ്യിപ്പിക്കും. എന്നത് ആ വഴിക്കൂടെ നടത്തിയിട്ട് ആ കുഴിയിൽ വീഴാണ്ട് നടത്തി പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. എന്നിട്ട് കൊമ്പനാനയുടെ അടുത്തേക്ക് വിടുകയാണ്. അപ്പൊ കൊമ്പനാനയ്ക്ക് പിടിയാനെ കാണുമ്പോൾ സ്പർശന സുഖമാണ് അവിടെ വരുന്നത്. അപ്പൊ ആ ഒരു ആകർഷണം കൊണ്ട് കൊമ്പനാനായി പിടിയാനയുടെ പിന്നാലെ വരും. പിടിയാന എന്ത് ചെയ്യും, ഈ കുഴി വരുമ്പോൾ സൈഡ് മാറിപ്പോകും, കൊമ്പനാന നേരെ വന്നിട്ട് കുഴിയിലേക്ക് വീഴും. അങ്ങനെയാണ് പിടിക്കുക. അതാണ് സ്പർശന സുഖം കൊണ്ടുള്ള അപകടം എന്ന് പറയുന്നത്. ഇനി എന്താണ്, വണ്ട്. വണ്ട് എന്ന് പറഞ്ഞാൽ താമരപ്പൂവ്. താമരപ്പൂവ് എന്താണ്, താമരപ്പൂവിന്റെ പ്രത്യേകത എന്താണ്, ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എപ്പോഴാണ് അത് വിരിയുക? ഹരേ കൃഷ്ണ. സൂര്യൻ ഉദിക്കുമ്പോ അല്ലെ. സൂര്യ അസ്തമനാകുമ്പോ അത് ഇതാവും, കൂമ്പും. അപ്പോ അപ്പൊ എന്തുണ്ടാവും, ഈ വണ്ട് വന്നു കഴിഞ്ഞിട്ട് അതിന്റെ സ്മെല്ലാണ്, നല്ല മണാണല്ലേ താമരപ്പൂവിന്റെ. ആ മണത്തിൽ ആകർഷണമായിട്ട് അതിന്റെ തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഈ വണ്ട് വന്നിട്ട് അതിന്റെ ഉള്ളിൽ വന്നിരിക്കും. എന്നാൽ ഈ വൈകുന്നേരം ആയി കഴിഞ്ഞിട്ട് കൂമ്പുന്നുള്ളത് വണ്ടിനെ അറിയില്ല, അതിന്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞിട്ട് ചാവും. ഓക്കെ. അപ്പൊ അതാണ് ഗന്ധം കൊണ്ടുള്ളത്. ഇനി അടുത്തത് എന്താണ്, മത്സ്യം. അപ്പൊ വലിയ മീനുകൾ എന്താ ചെയ്യുക, ചെറിയ മീനുകളെ തിന്നും അല്ലെ. അപ്പൊ ചെറിയ മീനിനെ ഒരു ചൂണ്ടയിൽ കൊളുത്തിയിട്ടിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാവും, ആ മീന് തിന്നാനുള്ള ആഗ്രഹം കൊണ്ട് വലിയ മീൻ വന്നിട്ട് അത് കുരുങ്ങും. അപ്പൊ അതാണ് ഭക്ഷണത്തിനോട് രുചിയോടുള്ളത്. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കാൻ പഠിക്കണം. അതുകൊണ്ട് തന്നെ സുഖങ്ങളും ദുഃഖങ്ങളിലും ഒരാൾ ബുദ്ധിമുട്ടുള്ള ആൾക്കാര് ഒരാകർഷണവും വരില്ല, അവർക്ക് ഇന്ദ്രിയ കാര്യങ്ങളിൽ ഒരാകർഷണവും വരില്ല, അവർ രണ്ടും ഒരുപോലെ കാണും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ലഭന്തേ ബ്രഹ്മ നിർവാണ മൃഷയാ ക്ഷീണ കൽമഷാഹ ചിന്നദ്വൈതായതാത്മാനക സർവഭൂതാഹിതേരദാഹ. സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാൽ എന്താണ്, പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിച്ച ഒരവസ്ഥയാണ് കേട്ടോ. അതായത് ആത്മീയ ലെവലിലേക്ക്, അതായത് ഭൗതിക ലെവലിൽ നിന്ന് ആത്മീയ ലെവലിലേക്ക് നമ്മൾ പോകുന്നു.
ഭഗവാന്റെ സേവകനായിട്ട് നമ്മൾ മാറുകയാണ്, ഒരാഗ്രഹങ്ങളും ഇല്ലാണ്ട്. ആ ഒരു അവസ്ഥയ്ക്കാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ എന്താ പറയുന്നത്? അവിടെ എന്താണ്? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവർ. അതാണ് പറഞ്ഞത്. ഇപ്പൊ ആ ചെറിയ കുട്ടിക്ക്, 2 വയസ്സുള്ള ഒരു കുട്ടിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോ ഉള്ളില്? അയ്യോ അച്ഛൻ എന്നെ പിടിക്കോ ഇല്ല എന്നുള്ള സംശയം ഉണ്ടോ? ഇല്ല. അതുപോലെ നമ്മൾക്ക് എന്താണ്? പൂർണ്ണമായും ഭഗവാനിൽ വിശ്വാസമാണ്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്താലും നല്ലതിനാണ് വരിക എന്നുള്ളത്. അപ്പൊ അവിടെ സംശയങ്ങളില്ല. പിന്നെന്താണ്? മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുക. അതായത് നമ്മളുടെ ഹൃദയത്തിലുള്ള ഭഗവാനെ മാത്രമാണ് നമ്മൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്താണ്? സകല ജീവജാലങ്ങളുടെയും, പിന്നെ നമ്മൾക്ക് അറിയാം എന്താണ്? എല്ലാം ഭഗവാന്റെ ശാശ്വതാംശങ്ങളാണ്. ആ പുറത്തുള്ള രൂപങ്ങൾ മാത്രമാണ് മാറിയിട്ടുള്ളൂ എന്നുള്ളത്. അപ്പൊ എന്താ ചെയ്യുക? അവർക്ക് എന്തൊക്കെ ക്ഷേമങ്ങളാണ് വരിക, ഐശ്വര്യങ്ങളാണ് വരിക, മറ്റുള്ളവർക്ക് നല്ലതിനായിട്ട് നമ്മൾ പ്രവർത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തുക. എന്നാൽ മറ്റുള്ളവരെയും ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെ കൊണ്ടുപോകാന്നുള്ളതായിരിക്കും അങ്ങനത്തെ ആൾക്കാരുടെ ചിന്ത. നമ്മൾ മാത്രമല്ല, എനിക്ക് ഭഗവാന്റെ അടുത്ത് പോകണം, അതോടൊപ്പം എന്റെ കൂടെയുള്ള എല്ലാവരും ഭഗവാന്റെ അടുത്തേക്ക് എത്തണം എന്നുള്ള ഒരു ആഗ്രഹത്തില് അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് അവർ ചെയ്യുക. അങ്ങനെ അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് എന്തെങ്കിലും പാപങ്ങൾ ഉണ്ടാവുമോ? എല്ലാവരും, നമ്മൾക്ക് ഒരാൾ ഇഷ്ടമാണ്, നമ്മൾ നന്നായിട്ടാണ് ഒരാളോട് പെരുമാറുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളോട് ഇഷ്ടം തന്നെയാണ് ഉണ്ടാവുക, അല്ലെ? നമ്മുടെ ബന്ധുക്കളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അമ്മോടും അച്ഛനോടൊക്കെ ഉള്ള റിലേഷൻ നോക്കൂ. എന്തുകൊണ്ടാണ്? നമ്മൾക്ക് അമ്മയെ അത്രയും ഇഷ്ടമാണ്, അതുകൊണ്ട് അമ്മയ്ക്ക് നമ്മളെ അത്രയും, അത് നമ്മളെക്കാൾ കൂടുതൽ ഇഷ്ടമാണ്, അല്ലെ? അപ്പം നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് തന്നെയാണ് നമുക്ക് തിരിച്ചു കിട്ടുക. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. കാരണം അവർക്ക് അസൂയയില്ല. അതുപോലെ തന്നെ അവര് നന്നാവുന്നതില് പരിഭവവും ഇല്ല, പരാതിയില്ല. അവർക്ക് കിട്ടുന്നതിൽ സംതൃപ്തരാണ്. ഭഗവാൻ എനിക്ക് തരുന്നത് ഇതാണ് എന്നുള്ളതിൽ സംതൃപ്തരാണ്. അതുകൊണ്ട് തന്നെ ഭഗവത് ഭക്തന്മാരെ പൊതുവെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പൊ അവര് സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിരിക്കും. അപ്പൊ ഇങ്ങനത്തെ അവസ്ഥയാണ് ഇതെന്ന് പറയുന്നത് ബ്രഹ്മനിർവാണം. അങ്ങനത്തെ ആൾക്കാർ തീർച്ചയായിട്ടും ഭൗതിക ലോകത്തിലെല്ലാം അവരുടെ സ്ഥാനം എവിടെയാണ്? ആത്മീയധാമത്തിലാണ്, ഭഗവാന്റെ അടുത്താണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. കാമക്രോധ വിമുക്താനാം യതീനാം യഥചേതസാം അഭീതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ എന്താണ്? അവർക്ക് കാമക്രോധങ്ങൾ ഉണ്ടാവില്ല. കാരണം കാമം എന്ന് പറയുന്നത് എന്തിൽ നിന്നാണ് വരുന്നത്? ആഗ്രഹങ്ങളിൽ നിന്നാണ്. എങ്ങനെയാണ് സത്യം പറഞ്ഞാൽ നമ്മൾക്ക് ആഗ്രഹം വരുന്നത്? എന്തെങ്കിലും ഒരു നല്ല വസ്തു കാണുമ്പോൾ, മറ്റുള്ളവർ അനുഭവിക്കുന്ന കാണുമ്പോഴാണ് കൂടുതൽ. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ആരുടെ വീട്ടിലും ഇല്ല കാർ എന്ന് വെച്ചോളൂ, ഒരു സ്ട്രീറ്റില് നമ്മൾക്ക് കാറിനോട് പ്രത്യേകിച്ച് ആഗ്രഹമൊന്നും വരില്ല. പക്ഷെ 4 പേരെ കയ്യിൽ കാണുമ്പോൾ നമുക്ക് തോന്നും, ഓ അവർക്കുണ്ട്, അവരത് അനുഭവിക്കുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് നമ്മൾക്കും വേണം എന്നുള്ള ആഗ്രഹം വരികയാണ്. ഒരു വീട്, സാധാരണ എല്ലാവരുടെ വീട്ടിലും ഓല വെച്ച ഒരു വീടുകളാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഓടിട്ട വീട് വേണമെന്ന് വലിയ ആഗ്രഹമൊന്നും തോന്നില്ല. പക്ഷെ ഒരാൾ ഒരു ഓടിട്ട് വീട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും, ഓ അവരോട്, അപ്പൊ അത് കുറച്ചും കൂടി നന്നായിട്ടുണ്ട്, എനിക്ക് അതിനേക്കാളും അതുമാതിരി വേണം, അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടി നല്ലത് വേണം, അല്ലെ? എന്തുകൊണ്ടാണ് നമ്മൾ കോടികൾ വീട് കെട്ടാനായിട്ട് ചെലവാക്കുന്നത്? മറ്റുള്ളവർ പറയണം നമ്മളുടെ വീട് ഏറ്റവും നല്ലതാണെന്ന്. അതാണ് ആഗ്രഹം. നമ്മളുടെ സുഖ സൗകര്യങ്ങളെക്കാളും എല്ലാവർക്കും ഒരേ തരത്തിലുള്ള സുഖ സൗകര്യങ്ങൾ തന്നെയാണ് ആവശ്യം ഉണ്ടാവുള്ളൂ. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ആഗ്രഹം എപ്പോഴാണ് വരുന്നത്? ഒരു കമ്പാരിസൺ വരുമ്പോഴാണ്, അല്ലെ? അപ്പൊ എന്താ വേണ്ടത്? അപ്പൊ കാമങ്ങളും ക്രോധങ്ങളും ഇല്ലാണ്ട്, അപ്പൊ നമ്മൾക്കത് സാധിക്കാണ്ട് വരുമ്പോഴാണ് ദേഷ്യം വരുന്നത്. അപ്പൊ ആഗ്രഹങ്ങളില്ല, ദേഷ്യങ്ങളില്ല എന്നുണ്ടെങ്കിലോ, അതുപോലെ അച്ചടക്കത്തോടു കൂടിയിട്ട് ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താണ്? ഭഗവാന്റെ അടുത്തെത്തും എന്നുള്ളത് നിശ്ചയാണ്. ആത്മസാക്ഷാത്കാരം ലഭിക്കും എന്നുള്ളതാണ്. തീർച്ചയായും ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ അടുത്തെത്താനുള്ള യോഗ്യത നമ്മൾ നേടും എന്നുള്ളതാണ്. നോട്ടം കൊണ്ട് മാത്രമാണ് ഇത്രയും മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആത്മാധ്യാനം കൊണ്ടും ആമ കരയിലാണ് മുട്ടയിടുന്നത്. വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സുകൊണ്ടുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ട് കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതമായി അയാൾക്ക് അനുഭവപ്പെടുകയില്ല. സദാ പരമപുരുഷനിൽ ഒഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പൊ ഈ ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ ഇതിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഇവിടെയാണ് ഇരിക്കുന്നത്, ഭഗവാന്റെ ധാമത്തിലാണ്, അല്ലെ? എന്നാൽ ഇവിടെ ഇരുന്നു കൊണ്ട് സദാസമയം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ മറക്കാതെ ഇരുന്നു കൊണ്ട് നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താം എന്നാണ് പറയുന്നത്. അത് എങ്ങനെയാണെന്നാ പറയുന്നത്? മത്സ്യം മുട്ടയിടും, അല്ലെ? മുട്ടയിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ മത്സ്യം അവിടെ നിന്ന് നീന്തിപ്പോവും. ഈ കോഴികളുടെ മാതിരി അതിന്റെ മേലെ അടയിരിക്കൊന്നുമില്ല. അപ്പം അങ്ങനത്തെ അവസ്ഥയാണെന്നുണ്ടെങ്കിലും എന്താണ്? ആ ഒരു നോട്ടം കൊണ്ടാണ്. പക്ഷെ മനസ്സ് മുഴുവൻ ഈ മുട്ടകളുടെ മേലെയായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നോട്ടം കൊണ്ടാണ് ഈ ഇതാവുന്നത്. അങ്ങനെയാണ് മുട്ടകൾ വിരിയുന്നത് അത്ര. അതുപോലെ തന്നെ ആമ കരയിൽ മുട്ടയിടും, കടലാമയൊക്കെ എസ്പെഷ്യലി അത് കടലിന്റെ ഉള്ളിലുണ്ടാവും, വെള്ളത്തിലുണ്ടാവും. പക്ഷെ ഈ മുട്ടകളുടെ മേലെ, ആ കരയിലുള്ള മുട്ടകളുടെ മേലെ ആ ശ്രദ്ധ ഉണ്ടാവും എന്നാണ് പറയുന്നത്, മനസ്സുകൊണ്ട്. അപ്പൊ അങ്ങനെയാണ് ആ മുട്ട വിരിയുന്നത് എന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ നമ്മളുടെ ഭക്തൻ എന്താണ്, ഭഗവത്ധാമത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്നുണ്ടെങ്കിലും നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിച്ച് ഭക്തിത സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ ധ്യാനിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ലേശങ്ങളിൽ നിന്നൊക്കെ നമ്മൾക്ക്, ക്ലേശം എന്ന് പറഞ്ഞാൽ എന്താണ്, ജനന മരണ വാർദ്ധക്യ ദുഃഖങ്ങള്, അതെങ്ങനെയാണ് നമ്മൾക്ക് വരുന്നത്? 3 തരത്തിലുള്ള ക്ലേശങ്ങളാണ് പറയുക. ആധ്യാത്മിക, അതിഭൗതിക, അതിദൈവിക. ആധ്യാത്മിക എന്ന് പറയുന്നത് നമ്മളുടെ പ്രവൃത്തികൾ കൊണ്ട് നമ്മൾക്ക് വരുന്നത്, നമ്മളെ ചിന്തകൾ കൊണ്ട് അങ്ങനെയൊക്കെ നമ്മൾക്ക് വരുന്ന ദുഃഖങ്ങൾ ഉണ്ടല്ലോ, അതാണ് ആധ്യാത്മികം. ഇനി ഭൗതികം എന്ന് പറഞ്ഞാൽ മറ്റു പ്രാണികളൊക്കെ നമ്മളെ കടിക്കുക, മറ്റുള്ള ജീവികളിൽ നിന്ന്, മറ്റുള്ളവർ നമ്മൾക്ക് അതുപോലെ ചീത്ത വാക്കുകൾ കൊണ്ട് നമ്മളെ നോവിക്കുക, അതൊക്കെയാണ് അതിഭൗതികം എന്ന് പറയുന്നത്. ഇനി അതിദൈവികം എന്ന് പറയുന്നത് നമുക്ക് ഈ സുനാമി അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, പ്രളയം അങ്ങനത്തെയൊക്കെ ദേവതകൾ മൂലമുണ്ടാവുന്ന ഇതാണ്. അതായത് ഒരു കോവിഡ് ഒക്കെ വന്നില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിദൈവിക ക്ലേശങ്ങളാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ഈ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും നമ്മൾക്ക് മുക്തി നേടാം. അതിൽ നിന്ന് അതാണ് ബ്രഹ്മനിർവാണം. ബ്രഹ്മനിർവാണ അവസ്ഥയിൽ നമ്മൾ തീർച്ചയായിട്ടും ആത്മീയ ലോകത്തേക്ക് പോകുന്നു എന്നാണ്. ഈ ഭൗതിക ലോകത്തിലാണെങ്കിൽ ഇതെല്ലാം നമ്മൾ അനുഭവിക്കണം. അപ്പൊ എന്താണ്, അപ്പൊ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ആ ഒരു അവസ്ഥയിൽ നമ്മൾക്ക് എത്താം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി അവസാനത്തെ ശ്ലോകമാണ്. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ എന്താണ്, നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും, യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളാണ് അല്ലെ, തപസ്സുകൾ. അപ്പൊ ഇതിന്റെ എല്ലാം ഭോക്താവ് അത് ദേവതകൾക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞാലും അൾട്ടിമേറ്റ് ആയിട്ട് എവിടേക്കാണ് പോകുന്നത്? ഭഗവാനാണ് പോകുന്നത്. ആൻഡ് സർവ്വലോകങ്ങളുടെ, ഈ ലോകങ്ങൾ മുഴുവൻ സൃഷ്ടിച്ചത് ആരാണ്? ഭഗവാനാണ്. നിലനിർത്തുന്നത് ആരാണ്? ഭഗവാനാണ്. നശിപ്പിക്കുന്നത് ആരാണ്? നാശവും ഭഗവാന്റെ കയ്യിൽ കൂടി തന്നെയാണ് അല്ലെ. അപ്പൊ എല്ലാത്തിനും ഉത്തരവാദിത്വം ആരാണ്? ഭഗവാനാണ്. ആൻഡ് അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? എല്ലാ ജീവികളുടെയും സുഹൃത്ത് ഭഗവാനാണ്, അഭ്യുദകാംക്ഷിയാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മളുടെ കൂടെ ആരും നിൽക്കുന്നില്ല. നമ്മൾക്ക് രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളാണ് അനുഭവിക്കുന്നത്. മറ്റുള്ളവർക്ക് ആ ദുഃഖം കണ്ടു നിൽക്കാനേ പറ്റൂ അല്ലേ. അതുപോലെ തന്നെ നമ്മളുടെ കൂടെ ആരും ഒന്നിനും വരുന്നില്ല. നമ്മൾ മരിക്കുമ്പോൾ നമ്മളുടെ കൂടെ ആരെങ്കിലും വരുന്നുണ്ടോ? ഇല്ല. നമ്മൾ ഏറ്റവും കഷ്ടപ്പെടുന്ന സമയത്ത് കയ്യോ കാലം മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിന് പകരമായിട്ട് വേറെ ആർക്കെങ്കിലും വരാനായിട്ട് സാധിക്കുമോ? ഇല്ല. പക്ഷെ എല്ലാ അവസ്ഥയിലും നമ്മളൊരു പുഴുവായിട്ട് ജനിച്ചാലും, ഒരു നായയായിട്ട് ജനിച്ചാലും, ഒരു മനുഷ്യനായിട്ട് ജനിച്ചാലും, ഏത് 84 ലക്ഷം ജീവി വർഗ്ഗങ്ങൾ നമ്മൾ അധപ്പതിച്ചു പോയാലും, ഏറ്റവും ഒരു ദേവനായിട്ട് നമ്മൾ ഇരുന്നു കഴിഞ്ഞാലും, നമ്മളുടെ കൂടെ എല്ലാത്തിനും സാക്ഷിയായിട്ട് നമ്മുടെ കൂടെ ആരാണ് വരുന്നത്? പരമാത്മാ രൂപത്തിൽ ഭഗവാനാണ് വരുന്നത്. അപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ആത്മാവിന്റെ കൂടെ ഇപ്പോഴും ഭഗവാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. ബാക്കിയെല്ലാം അശാശ്വതങ്ങളാണ്. ഈ ജന്മം അവസാനിക്കുന്നതോടുകൂടി നമ്മുടെ ഈ ബന്ധങ്ങളും തീർന്നു. ഇനി അടുത്ത ജന്മത്തിൽ നമ്മൾ ഏത് ശരീരം സ്വീകരിക്കുന്നു, അപ്പൊ വേറെ ബന്ധങ്ങളാണ് നമ്മൾക്ക് വരുന്നത്. അപ്പൊ ആരും ശാശ്വതരല്ല, നമ്മളുടെ കൂടെ ഭഗവാൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സുഹൃത്ത് ഭഗവാൻ മാത്രമാണ്. അപ്പൊ ഇത് തന്നെയാണ് ശാന്തി മന്ത്രം. അല്ലെങ്കിൽ അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായും ഭഗവാനെ നമ്മൾ സമർപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞിട്ട് ശാന്തി ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. പഠിക്കാൻ സാധിക്കുന്നവർക്ക് പഠിക്കുക കേട്ടോ. ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. അപ്പൊ ഭഗവാനും മേലെയായിട്ട് ഏത് സുഹൃത്തും ഇല്ല, അഭ്യുദയകാംക്ഷിയും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഈ ബന്ധങ്ങളെക്കാൾ മേലെയാണ് ഭഗവാൻ. നമ്മളുടേതായിട്ട് ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കുറച്ച് ലേറ്റ് ആയി കേട്ടോ. നമ്മൾക്ക് ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ നാളെ നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് ഗോവർദ്ധന പർവ്വതമാണ്, ഗോവർദ്ധന ലീലയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രേമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ജോയിൻ ചെയ്തിട്ടില്ലേ? മണിമുടി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജോയിൻ ചെയ്തിട്ടില്ല അല്ലേ?